ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം ഭഗവത്ഗീത അധ്യായം 1 നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ഇന്ന് മുതൽ 18 ദിവസത്തെ ക്ലാസ് ആണ് എങ്കിൽ കൂടെ നമ്മൾ കുറച്ചുകൂടെ വിശകലനം ചെയ്തിട്ട് ഓരോ അധ്യായവും പഠിക്കാൻ പോകുകയാണ്. അപ്പോൾ കുരുക്ഷേത്ര യുദ്ധകളത്തിലെ സൈന്യ നിരീക്ഷണം അല്ലെങ്കിൽ അർജുന വിഷാദ യോഗം, ഇതാണ് ആദ്യത്തെ അധ്യായം. അപ്പോൾ പാണ്ഡവരും കൗരവരും യുദ്ധത്തിന് സന്നിഹിതരായിരിക്കുന്നു കുരുക്ഷേത്ര യുദ്ധകളത്തിൽ. അപ്പോൾ മഹാഭാരതം കഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിലും മഹാഭാരതം കഥ ആരംഭിക്കുന്നത് ഇവിടെ കുരുവംശത്തിന്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. കുരുവംശം മഹാഭാരത കഥ ആരംഭിക്കുന്നത് പരീക്ഷത്തിന്റെ മകൻ ജനമേജയൻ സർപ്പസത്രം ചെയ്യുന്നതിന്റെ അവിടെ വെച്ചുള്ള ഒരു രംഗത്തോടു കൂടിയാണ്. അതായത് പരീക്ഷത്തിനെ തക്ഷകൻ എന്നുള്ള സർപ്പം 7 ദിവസത്തിനുള്ളിൽ കടിച്ച് പരീക്ഷത്തിന് മരണമുണ്ടാകുമെന്ന് ഒരു ബ്രാഹ്മണകുമാരൻ ശപിക്കുന്നു. അപ്പോൾ പരീക്ഷിത്ത് അങ്ങനെ മഹാരാജ പരീക്ഷിത്ത് അങ്ങനെ മരിച്ചു പോകുന്നു. അപ്പോൾ ജനമേജയൻ, പരീക്ഷത്തിന്റെ മകൻ ജനമേജയന് വളരെയധികം വിഷമവും കോപവും എല്ലാം വരുന്നു. കാരണം മഹാരാജ പരീക്ഷിത്ത് അത്രയേറെ നല്ല ഒരു മഹാനായ ഒരു രാജാവ്, ചക്രവർത്തിയായിരുന്നു. എങ്കിലും അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ദാരുണമായ അന്ത്യം ഉണ്ടായല്ലോ എന്നുള്ള വിചാരത്തിൽ ജനമേജയൻ സർപ്പസത്രം ആരംഭിക്കുന്നു. അതായത് ഈ ലോകത്തിലെ എല്ലാ സർപ്പങ്ങളെയും ഉന്മൂലനാശനം വരുത്തണം, അതിനു വേണ്ടിയിട്ടുള്ള ഒരു യാഗം ആണ് ജനമേജയൻ ആരംഭിച്ചത്. അപ്പോൾ ആ ജനമേജയൻ ആ സത്രം ആരംഭിക്കുന്നതോടുകൂടി അവിടെയുള്ള ആചാര്യന്മാർ മന്ത്രങ്ങൾ ഉരുവിടുന്നതോടുകൂടി അനേകം ഈ ലോകത്തിൽ എവിടെയെല്ലാം സർപ്പങ്ങളുണ്ടോ പാമ്പുകളുണ്ടോ അവരെല്ലാം ആ യാഗാഗ്നിയിൽ വന്ന് വീണ് മരിക്കുവാൻ തുടങ്ങി. അവസാനമാണ് പരീക്ഷിത്ത് മഹാരാജാവിനെ കടിച്ച തക്ഷകൻ വരുന്നത്. അപ്പോൾ അതോടുകൂടി ദേവന്മാരും ഋഷിമാരും എല്ലാവരും ജനമേജയനെ ഉപദേശിക്കുന്നു. കാരണം ഇത് സർപ്പങ്ങളുടെ തന്നെ ഉന്മൂലനാശനം വരുത്തും, അതിന്റെ ആവശ്യമില്ല. പരീക്ഷത്തിന്റെ യോഗം അതായിരുന്നു. അതല്ലെങ്കിൽ കൂടെ പരീക്ഷിത്ത് ഒരു കൃഷ്ണഭക്തനായതുകൊണ്ട്, ഒരു ശുദ്ധ ഭക്തനായതുകൊണ്ട് അദ്ദേഹത്തിന് ഭഗവത് സാമ്രാജ്യം പോകുവാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വർഗത്തിന്റെ, ആ സർപ്പവർഗത്തിന്റെ ഉന്മൂലന നാശനം നമ്മളെ കൊണ്ട് ചെയ്യാൻ പാടില്ല എന്നുള്ള ഉപദേശം എല്ലാം കേട്ടിട്ട് ജനമേജയൻ അവസാനം സർപ്പസത്രം ഉപേക്ഷിക്കുന്നു, നിർത്തിവെക്കുന്നു. പിന്നീട് മഹാരാജ പരീക്ഷത്തിന്റെയും ആ മഹാഭാരത കഥ അല്ലെങ്കിൽ പാണ്ഡവ കൗരവ വംശത്തിന്റെ കഥ തനിക്ക് കേൾക്കണമെന്ന് വൈശമ്പായനൻ എന്നുള്ള ആചാര്യനോട്, ഗുരുവിനോട് ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. അങ്ങനെ വൈശമ്പായന മഹർഷി മഹാഭാരത കഥ പറയുവാനായിട്ട് ആരംഭിക്കുകയാണ്. അതിലാണ് വ്യാസ മഹർഷിയാണ് ഈ മഹാഭാരതം എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് ഇങ്ങനെ തുടങ്ങുന്നു. എങ്ങനെ? ശന്തനു, കുരുവംശത്തിലെ ഒരു രാജാവായിരുന്നു ശന്തനു. അവിടം വെച്ചാണ് തുടങ്ങുന്നത്. കാരണം കുരുവംശത്തിൽ അനേകം രാജാക്കന്മാർ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഈ ഭീഷ്മരുടെ പിതാവായ ശന്തനുവിൽ നിന്നാണ് മഹാഭാരത കഥ ആരംഭിക്കുന്നത്. അപ്പോൾ ശന്തനു ഗംഗ എന്നുള്ള ആ മഹാനദി, ആ ദേവിയെ വിവാഹം കഴിക്കുന്നു. ആ ഗംഗയിൽ നിന്ന് ശന്തനുവിന് ഭീഷ്മൻ ജനിക്കുന്നു. ഭീഷ്മനല്ല, ഗംഗാദത്തൻ എന്നാണ് പേര്. എങ്കിലും പിന്നീട് അദ്ദേഹം ഒരു വലിയ പ്രതിജ്ഞ എടുത്തത് മൂലം അദ്ദേഹത്തിന് ഭീഷ്മൻ എന്നുള്ള ഒരു പേര് ലഭിക്കുകയുണ്ടായി. അതുകൂടാതെ ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം സത്യവതി ഒരു ഫിഷർ വുമൺ അല്ലെങ്കിൽ ഒരു മീൻ പിടിക്കുന്ന ഒരാളുടെ മകളായിരുന്നു സത്യവതി. ആ സത്യവതി, അതുകൂടാതെ അവർ അന്നത്തെ കാലത്ത് ഗംഗാ നദിയെ ഈ സൈഡിലേക്ക് കടത്തുവാൻ ഒരു തോണി യാത്ര ചെയ്യുന്ന പതിവും ഉണ്ടായിരുന്നു അവർക്ക്. ആരെങ്കിലും യാത്രികർ ഗംഗാ നദി കടക്കുവാനായിട്ട് വരുമ്പോൾ അവർക്ക് സഹായം ചെയ്തു കൊടുക്കുന്നവരാണ് സത്യവതിയും സത്യവതിയുടെ അച്ഛനും. അങ്ങനെ ഒരു ദിവസം പരാശര മുനി ഗംഗാ നദി കടക്കുവാൻ വരുന്ന സമയത്ത് അദ്ദേഹം വളരെ വലിയ ഒരു യോഗിയായിരുന്നു, ഋഷിയായിരുന്നു. അദ്ദേഹത്തിന് മനസ്സിലായി ഇവിടെ ഈ സമയത്ത് ഒരു വലിയ ഭഗവാന്റെ തന്നെ അവതാരമായിട്ടുള്ള ഒരു പുത്രൻ ജനിക്കേണ്ടുന്ന സമയമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് പരാശര മുനി സത്യവതിക്ക് വ്യാസദേവനെ പ്രദാനം ചെയ്യുന്നു. അങ്ങനെ ശന്തനുവിന് സത്യവതിയെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് ഗംഗയിൽ ഭീഷ്മരുണ്ടായിട്ടുണ്ട്. സത്യവതിക്ക്
ശന്തനുവിനെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് പരാശര മുനിയിൽ വ്യാസദേവൻ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ശന്തനുവും സത്യവതിയും വിവാഹിതരാകുന്നു. അവർക്ക് വിചിത്രവീര്യൻ, ചിത്രാംഗതൻ, വിചിത്രവീര്യൻ എന്നീ 2 മക്കൾ ഉണ്ടാകുന്നു. ആ ചിത്രാംഗതനും വിചിത്രവീര്യനും അംബിക, അംബാലിക എന്നീ 2 രാജകുമാരിമാരെ വിവാഹം കഴിക്കുന്നു. പക്ഷേ അവർക്ക് കുട്ടികൾ ഉണ്ടാകുന്നില്ല. പിന്നീടോ ചിത്രാംഗതനും വിചിത്രവീര്യനും അകാല മൃത്യു വരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ കുരുവംശം നിന്നു പോകും എന്നുള്ള അവസ്ഥ വരുമ്പോൾ സത്യവതി എന്ത് ചെയ്യുന്നു? സത്യവതിയുടെ ആദ്യ പുത്രനായ വ്യാസദേവനെ കൊണ്ട് അംബികയിലും അംബാലികയിലും കുട്ടികളെ ഉണ്ടാക്കുന്നു. അങ്ങനെ അംബികയ്ക്ക് ധൃതരാഷ്ട്രൻ പിറക്കുന്നു, അംബാലികയ്ക്ക് പാണ്ഡു പിറക്കുന്നു. അതേപോലെ തന്നെ വ്യാസദേവനിൽ അവിടുത്തെ അംബികയുടെയും അംബാലികയുടെയും ദാസി പുത്രനായിട്ട് ഉണ്ടാക്കുന്നതാണ് വിതുരൻ. ധൃതരാഷ്ട്രൻ ഗാന്ധാര രാജ്യത്തെ രാജകുമാരി ഗാന്ധാരിയെ വിവാഹം കഴിക്കുന്നു. വിചിത്രം പാണ്ഡു വസുദേവരുടെ സഹോദരിയായ കുന്തി ദേവിയെ വിവാഹം കഴിക്കുന്നു. അങ്ങനെ ഗാന്ധാരിയുടെ സഹോദരനാണ് ശകുനി. ധൃതരാഷ്ട്രക്ക് ഗാന്ധാരിയിൽ 101 കുട്ടികളാണ് ഉണ്ടാക്കുന്നത്. 100 പേർ ആൺകുട്ടികൾ, 101ാമത്തെ ദുശ്ശള പെൺകുട്ടി. കുന്തിക്കാണെങ്കിലോ കുന്തിക്ക് പാണ്ഡുവിൽ യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, കർണൻ ആദ്യത്തെ പുത്രൻ. അങ്ങനെ പാണ്ഡുവിന് 3 ആൺകുട്ടികളും കുന്തിയിൽ 3 ആൺകുട്ടികളും മാദ്രി പാണ്ഡുവിന്റെ 2ാമത്തെ ഭാര്യയാണ് മാദ്രിയിൽ നകുലൻ, സഹദേവൻ എന്നീ 2 കുട്ടികളും ഉണ്ടാകും. അപ്പോൾ ഗാന്ധാരിയുടെ സഹോദരനാണ് ശകുനി. കുന്തിയുടെ സഹോദരനായ വസുദേവരുടെ മക്കളാണ് കൃഷ്ണൻ, ബലരാമൻ, സുഭദ്ര. അതിൽ പാണ്ഡവന്മാർ ദ്രൗപദിയെ ആദ്യമേ വിവാഹം കഴിക്കുന്നു. അതുകൂടാതെ അർജുനന് സുഭദ്രയിൽ ഉണ്ടാകുന്ന മകനാണ് അഭിമന്യു. ഉത്തരയെ വിവാഹം കഴിച്ച് അവരിൽ ഉണ്ടാകുന്ന മകനാണ് പരീക്ഷിത്ത്. പരീക്ഷിത്തിന്റെ മകൻ ജനമേജയൻ. ആ ജനമേജയനും വൈശമ്പായനും തമ്മിലുള്ള സംസാരമാണ് ഈ മഹാഭാരത കഥയായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ മഹാഭാരതത്തിൽ അങ്ങനെ ധൃതരാഷ്ട്രയുടെയും പാണ്ഡുവിന്റെയും മക്കളായ കൗരവരും പാണ്ഡവന്മാരും തമ്മിലുള്ള യുദ്ധമാണ് മഹാഭാരത യുദ്ധം. അപ്പോൾ പാണ്ഡുവിന്റെയും ധൃതരാഷ്ട്രയുടെയും മക്കൾക്ക് തുല്യമായിട്ട് ഈ ഭൂമി മുഴുവനും വിഭജിച്ച്, ഭാരതവർഷം മുഴുവനും വിഭജിച്ച് അവർ തുല്യമായിട്ട് രാജ്യം ഭരിക്കേണ്ടവരാണ്. എങ്കിലും ധൃതരാഷ്ട്രയുടെ മക്കൾ അതിന് സമ്മതിക്കുന്നില്ല. അങ്ങനെ പാണ്ഡവർക്ക് യുദ്ധം ചെയ്യാതെ നിവൃത്തിയില്ലാതെ വരുന്നു. അങ്ങനെ യുദ്ധം ആരംഭിക്കുകയാണ്. അത് എവിടെയാണ് ആരംഭിക്കുന്നത്? കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ. ഹരിയാനയിൽ ഇപ്പോഴും ഉണ്ട് ആ സ്ഥലം, കുരുക്ഷേത്രം. ആ കുരുക്ഷേത്രത്തെ ഈ അധ്യായത്തിൽ പറയുന്നത് ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, ധർമ്മക്ഷേത്രമായ, അതായത് ധാർമ്മികമായ കാര്യങ്ങളെല്ലാം പണ്ട് മുതൽക്കേ നടന്നു വരുന്ന ഒരു സ്ഥലമായിരുന്നു കുരുക്ഷേത്രം. ആ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ വെച്ച് അവർ യുദ്ധം ആരംഭിക്കാൻ പുറപ്പെടുന്നു. അപ്പോൾ അവിടെ ധർമ്മത്തിന്റെ തന്നെ പിതാവായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനുമുണ്ട്. ആ സ്ഥലം ധർമ്മക്ഷേത്രമാണ്. അതെല്ലാം കൊണ്ട് ആ ധാർമ്മികമായിട്ടുള്ള യുദ്ധമാണ്. അതെല്ലാം കൊണ്ട് വിജയം പാണ്ഡവർക്ക് തന്നെയായിരിക്കും എന്ന് നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ അതിനു മുൻപ്, ആ യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് നടന്ന ഒരു സംഭവമാണ് ഈ ഭഗവത്ഗീത ഉപദേശം. ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വയം ഭഗവത്ഗീത അർജുനന് ഉപദേശിച്ചു കൊടുക്കുന്നു. അർജുനനായിക്കൊണ്ടാണ് ഉപദേശിച്ചത് എങ്കിൽ കൂടെ ആ ഭഗവത്ഗീത ഇന്നും പ്രസക്തമാണ്. നമ്മൾ ജീവരാശികൾക്കെല്ലാം ഉപയോഗപ്രദമാകുന്ന, നമ്മുടെ ജീവിതത്തെ കുറിച്ച് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന, നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്തായിരിക്കണം എന്ന് തീരുമാനിക്കുവാൻ സാധിക്കുന്ന ഒരു ഉപദേശങ്ങളാണ് ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ നമുക്ക് എല്ലാവർക്കുമായിട്ട് തന്നിരിക്കുന്നത്. അപ്പോൾ ആ ഭഗവത്ഗീത ഉപദേശിക്കുന്നതിന്റെ പ്രാരംഭമായിട്ട്, ആമുഖമായിട്ട് നടക്കുന്ന സംഭവങ്ങളാണ് ഈ 1ാമത്തെ അധ്യായത്തിലായിട്ട് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഈ വ്യാഖ്യാനം, ഈ ഭഗവത്ഗീത യഥാരൂപം എഴുതിയിരിക്കുന്നത് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപക ആചാര്യനായ കൃഷ്ണ കൃപാമൂർത്തി ദിവ്യപൂജ്യ ശ്രീമദ് ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരുടെ വ്യാഖ്യാനമാണ് നമ്മൾ വായിക്കുന്നത്, ഭഗവത്ഗീത യഥാരൂപം. അപ്പോൾ മംഗളാചരണത്തോടുകൂടി നമ്മൾ ഇത് ആരംഭിക്കുന്നു.
അപ്പോൾ പ്രഭുപാദരുടെ അഭിപ്രായത്തിൽ ഗീത ഒരു അടിസ്ഥാന പ്രബോധന ഗ്രന്ഥമാണ്. അടിസ്ഥാന പ്രബോധന ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാനം, അല്ലെങ്കിൽ ജീവിതം നയിക്കേണ്ടത് ഏത് വിധത്തിലാണ്. ഹരേ കൃഷ്ണ മാതാജി. ഇരുപത്തൊമ്പത് പേരുണ്ടല്ലോ. ഏത് മാതാജി? ഞാനുണ്ടല്ലോ ക്ലാസ്സിൽ. ഞാനല്ലേ ക്ലാസ് എടുക്കണം. അയ്യോ, അവരൊക്കെ ഒന്ന് എന്റെ ലിങ്ക് അയച്ചു കൊടുക്കൂ ചാറ്റില്. അതെ എന്റെ ലിങ്ക് അയച്ചിട്ടുണ്ട്. ശരി. അപ്പോൾ ഭഗവത്ഗീത ഒരു അടിസ്ഥാന പ്രബോധന ഗ്രന്ഥമാണ്. അതായത് നമ്മുടെ ജീവിതത്തിന് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്തായിരിക്കണം എന്ന് അറിയിക്കാനുള്ള ഒരു ഗ്രന്ഥം. ഭഗവത്ഗീത വളരെ ശ്രദ്ധയോടെ പഠിക്കണം. അത് നമ്മുടെ ബാഹ്യ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുവാൻ സഹായിക്കും. അതായത് എന്തുകൊണ്ട് ശ്രദ്ധയോടെ പഠിക്കണം? കാരണം ഭഗവത്ഗീത പഠിക്കുന്നത് വഴി മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ചിട്ടപ്പെടുത്തുവാൻ സാധിക്കുകയുള്ളൂ. ബാഹ്യ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ. അതായത് ശരീരത്തിന് ആ ഒരു ഭൗതിക വിഷയങ്ങളോടുള്ള ആസക്തിയെല്ലാം നിയന്ത്രിക്കുവാനും, ശരീരമല്ല പ്രാധാന്യമായിട്ടുള്ളത്, ശരീരത്തിന്റെ ഉള്ളിൽ വസിക്കുന്ന ആ ജീവാത്മാവിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു ജീവിതത്തെ നയിക്കുവാനായിട്ട് ഈ ഭഗവത്ഗീത ഉപദേശങ്ങൾ നമ്മളെ സഹായിക്കുന്നു. പിന്നെയോ ഒരാൾ തത്വചിന്തയുടെ ഒഴുക്ക് മനസ്സിലാക്കണം. ഒറ്റയ്ക്കല്ല. തത്വചിന്തയുടെ ഒഴുക്ക് എന്ന് പറഞ്ഞാൽ ഈ സ്പിരിച്വൽ നോളജാണിത്. ആധ്യാത്മികമായിട്ടുള്ള ഗ്രന്ഥമായതുകൊണ്ട് ആധ്യാത്മികമായ ജ്ഞാനമാണ് ഇത് തരുന്നത്. അത് നമുക്ക് ഒറ്റയ്ക്ക് ഒരാൾ പഠിച്ചുകൊണ്ട് നമ്മൾ ഈ ഭൗതികതയിൽ ഇരിക്കുമ്പോൾ ഒരാൾക്ക് നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അത് മനസ്സിലാക്കുവാൻ സാധ്യമല്ല. അത് ആചാര്യരിൽ നിന്ന് കേട്ട്, ഭക്തന്മാരിൽ നിന്ന് കേട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ ഈ ഭഗവത്ഗീത എന്നുള്ളത് നമ്മൾ പഠിച്ച് മനസ്സിലാക്കേണ്ട, അതിന്റെ തത്വങ്ങൾ നമ്മൾ മനസ്സിലാക്കി, നമ്മൾ അതിന്റെ അർത്ഥം മനസ്സിലാക്കി, അതായത് അല്ലാതെ ഒരു നോവലെല്ലാം വായിച്ചു പോകുന്നത് പോലെ വായിച്ചു പോകാനുള്ളതല്ല. ഇത് തത്വഗ്രന്ഥമാണ്, ആധ്യാത്മിക ഗ്രന്ഥമാണ്. അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം. അത് നമ്മുടെ ജീവിതത്തെ വളരെയധികം സഹായിക്കുന്നു. അതുകൂടാതെ ഭഗവത്ഗീത ഭഗവാൻ കൃഷ്ണന്റെ കാരുണ്യമാണ് എന്നിവിടെ പറയുന്നു. എന്തുകൊണ്ടാണ് ഭഗവാന്റെ കാരുണ്യമായിട്ട് പറയുന്നത്? കാരണം ഭഗവാൻ നമ്മളുടെ എല്ലാവരുടെയും ക്ലേശങ്ങൾ, ഈ കലികാലത്തിൽ നമ്മൾ ജീവരാശികളെല്ലാം എത്രമാത്രം ക്ലേശങ്ങൾ അനുഭവിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാൻ കരുണയോടുകൂടി നമ്മളെ ഉദ്ധരിക്കുവാൻ വേണ്ടിയിട്ട്, നമ്മൾ ഓരോരുത്തർക്കും ഈ ഭൗതികതയിൽ നിന്നുള്ള മോചനം ലഭിക്കുവാൻ വേണ്ടിയിട്ടുള്ള ആ ഭഗവാന്റെ കാരുണ്യ കൃപാ കടാക്ഷമാണ് ഈ ഭഗവത്ഗീത എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ശങ്കരാചാര്യർ ഗീതയെ അമൃതത്തിന്റെ നദിയായിട്ട് വിശേഷിപ്പിച്ചിരിക്കുന്നു. അതായത് ഭാരതാമൃത സർവസ്വം വിഷ്ണോർവക്ത്രാത് വിനിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മന വിദ്യതേ. അതായത് ഭഗവത്ഗീത ഭഗവാൻ വിഷ്ണുവിന്റെ സ്വയം പത്മനാഭനായ ഭഗവാൻ വിഷ്ണുവിന്റെ മുഖപത്മത്തിൽ നിന്ന് വന്നിരിക്കുന്നതാണ്. അത് അമൃതത്തിന് തുല്യമാണ്. ആ അമൃതമായിട്ടുള്ള ആ ഗീത നമ്മൾ കഴിക്കുന്നത് വഴി, അല്ലെങ്കിൽ സ്വീകരിക്കുന്നത് വഴി നമുക്ക് പൂർണ്ണമായിട്ടും ഇവിടെ നിന്നുള്ള മോചനം സാധ്യമാകുന്നു. പിന്നീടോ, അപ്പോൾ ഈ അധ്യായത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് അർജുനൻ യുദ്ധം ചെയ്യാനായിട്ട് നിഷേധിക്കുന്നു. എന്തൊക്കെയാണ് കാരണങ്ങൾ അർജുനൻ പറയുന്നത്? അത് നമ്മൾ പഠിക്കുന്നു. അങ്ങനെ അർജുനൻ യുദ്ധം ചെയ്യാൻ നിഷേധിക്കുന്ന അർജുനൻ ഒരു ജീവാത്മാവാണ്. ഭഗവാന്റെ പോലെ പരമാത്മാവല്ല അർജുനൻ, നമ്മളെ പോലെ ഒരു ജീവാത്മാവ്, ഭഗവത് അംശമായ ആ ജീവാത്മാവാണ് അർജുനൻ. അപ്പോൾ ആ ജീവാത്മാവിനോടുള്ള കരുണയാൽ, ആ ജീവാത്മാവിനോടുള്ള അനുകമ്പയാൽ, ആ ജീവാത്മാവിന്റെ ഭൗതികതയോടുള്ള ആകർഷണത്തിൽ നിന്ന് ആ ജീവാത്മാവിനെ പിന്തിരിപ്പിച്ച് ആത്മീയതയിലേക്ക് ഉയർത്തുവാൻ ആ ഭഗവാൻ കരുണയാൽ, അനുകമ്പയാൽ ഭഗവാൻ ഭഗവത്ഗീത നമുക്ക് ഉപദേശിച്ചു തരുന്നു. അപ്പോൾ നമ്മളെ പോലെ തന്നെയുള്ള ഒരു ജീവാത്മാവായ അർജുനനോട് നമ്മൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഭഗവാൻ ഗീത ഉപദേശിക്കുകയാണ്. അത് അടുത്ത അധ്യായത്തിൽ, 2ാമത്തെ അധ്യായത്തിലാണ് ഭഗവത്ഗീത ഉപദേശം ആരംഭിക്കുന്നത്. അപ്പോൾ ഈ അധ്യായത്തിൽ
എന്തൊക്കെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഭഗവത്ഗീതയിൽ പ്രധാനമായിട്ട് കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം, ഇങ്ങനെയാണ് ഭഗവത്ഗീതയെ തിരിച്ചിരിക്കുന്നത്. ആദ്യത്തെ 1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങൾ കർമ്മയോഗമാണ്. അതായത് കർമ്മം ചെയ്തുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ പ്രവർത്തികളിലൂടെ നമുക്ക് എങ്ങനെ ഭഗവാനെ പ്രാപിക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ നമ്മൾ ജീവാത്മാവിനെ ഇവിടെ നിന്ന് മോചിപ്പിക്കുവാൻ സാധിക്കും, ആത്മജ്ഞാനത്തിലേക്ക് എങ്ങനെ ഉയരുവാൻ സാധിക്കും? നമ്മുടെ പ്രവർത്തികളിലൂടെ. അതാണ് ആദ്യത്തെ 6 അധ്യായങ്ങളിൽ ഭഗവാൻ പറയുന്നത്. മധ്യത്തിലെ 6 അധ്യായങ്ങൾ 7 മുതൽ 12 വരെയുള്ള അധ്യായം പൂർണ്ണമായിട്ടും ഭക്തിയോഗം. ഭഗവാൻ കൃഷ്ണനെ നമ്മൾ എങ്ങനെ ഭക്തിയിലൂടെ സേവിക്കണം, അതുവഴി നമ്മൾ ജീവാത്മാവിനെ എങ്ങനെ പരമപദം പോകുവാൻ സാധിക്കും എന്നുള്ള ഉപദേശങ്ങളാണ്. അവസാനത്തെ 6 അധ്യായങ്ങൾ ജ്ഞാനയോഗം. ജ്ഞാനം എന്ന് പറഞ്ഞാൽ അറിവ്. നമ്മൾ ജീവാത്മാക്കളെ കുറിച്ച്, ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ച്, ഭഗവാനെ കുറിച്ച് ഉള്ള അറിവ്. എങ്ങനെ നമ്മൾ ജീവാത്മാക്കൾ ഇവിടെ പ്രവർത്തിക്കുന്നു, ഭൗതിക പ്രപഞ്ചം എന്നാൽ എന്താണ്, ആ ഭൗതിക പ്രപഞ്ചം എങ്ങനെ നമ്മൾ ജീവാത്മാക്കളെ ബന്ധനത്തിലാക്കുന്നു, ഭഗവാന്റെ അംശമായ നമ്മൾ എങ്ങനെ ഭൗതിക പ്രപഞ്ചത്തിൽ ബന്ധനസ്ഥരാക്കപ്പെട്ട് ഇവിടെ പല പല ശരീരങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ അറിയുന്നേയില്ല. ഈ ജന്മത്തിൽ നമ്മൾക്ക് മനുഷ്യ ശരീരം ലഭിച്ചിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ അനേകം ജന്മങ്ങളായിട്ട് നമ്മൾ അനേകം ശരീരങ്ങൾ എടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് ഓർമ്മയില്ലാത്തത് കൊണ്ട് നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രം. അപ്പോൾ നമ്മൾ അതെല്ലാം മനസ്സിലാക്കണം. അതെല്ലാം ഈ ജ്ഞാനയോഗത്തിൽ അവസാനത്തെ 6 അധ്യായങ്ങളിലൂടെ ഭഗവാൻ നമുക്ക് ഉപദേശിച്ചു തരുന്നു. അപ്പോൾ ആചാര്യന്മാർ ഭക്തിയോഗം ഭഗവത്ഗീതയുടെ മധ്യത്തിൽ എന്തുകൊണ്ട് പറഞ്ഞിരിക്കുന്നു എന്നതിനെ കുറിച്ച് വിശദീകരണം കൊടുത്തിരിക്കുകയാണ്. കാരണം ഭക്തി രഹസ്യമാണ്. ഭക്തിയാണ് എല്ലാ ഗ്രന്ഥങ്ങളുടെയും സാരാംശം. അപ്പോൾ ഭക്തി എന്തുകൊണ്ട് രഹസ്യമാണ്? കാരണം ഭക്തിയിലൂടെ മാത്രമേ ഒരു ജീവന് ഇവിടെ നിന്നുള്ള മോചനം സാധ്യമാകുന്നുള്ളൂ. അതുകൊണ്ട് അത് രഹസ്യമാക്കി വെച്ചിരിക്കുന്നു. കാരണം അത്രയേറെ ആഗ്രഹമുള്ളവർക്ക്, വിശ്വാസമുള്ളവർക്ക്, ഭഗവാനിൽ വിശ്വാസവും ഭഗവാനിൽ ഭക്തിയും, പിന്നീട് അതുകൂടാതെ ഈ ഭൗതികതയോടുള്ള വൈരാഗ്യവും വിരക്തിയും വന്നവർക്ക് മാത്രം ഉപദേശിക്കുന്നതാണ് ഭക്തി. അല്ലാതെ ഭക്തി നമുക്ക് എല്ലാ ദിക്കിൽ നിന്നും പച്ചക്കറി ഇതെല്ലാം വാങ്ങാൻ ലഭിക്കുന്നത് മാതിരി ലഭിക്കുകയില്ല. കാരണം ആ ഭക്തി നമുക്ക് ഭഗവാൻ തന്നെ അവസാനത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഭഗവത്ഗീത ഒരു ഭക്തന് മാത്രമേ നമ്മൾ ഉപദേശിച്ചു കൊടുക്കുവാൻ പാടുകയുള്ളൂ എന്ന്. കാരണം ഇത് നിസ്സാരമായ കാര്യമല്ല, ഇത് ആധ്യാത്മികമായ ഉപദേശങ്ങളാണ് ഭഗവാൻ തരുന്നത്. അതിലും ഏറ്റവും ഉന്നതമായ ഉപദേശമാണ് ഭക്തിയോഗം. അത് അപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും അതിന് തയ്യാറാകണം. ആ ഭക്തിയുത ഉപദേശങ്ങൾ സ്വീകരിക്കുവാൻ നമ്മൾ തയ്യാറാകണം. തയ്യാറാകുന്നതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഭഗവാനിൽ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം, ഭൗതികതയോടുള്ള വൈരാഗ്യം. ഈ ഭൗതിക ജീവിതം എനിക്ക് മടുപ്പുളവാക്കുന്നു, ഇതിൽ നിന്ന് എനിക്കൊന്നും ലഭിക്കാനില്ല, ഇത് പുനഃചർവിത ചർവണാണ്. നമ്മൾ കടിച്ചത് തന്നെ ചവച്ചത് തന്നെ പിന്നെയും പിന്നെയും ചവയ്ക്കുന്നതാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഓരോ അനുഭവങ്ങളും. നമ്മൾ സന്തോഷങ്ങൾ, ദുഃഖങ്ങൾ ഇതെല്ലാം പറയുന്നത് നമ്മൾ ഒരുപാട് തവണ അനുഭവിച്ചതാണ്. ഈ സുഖങ്ങളും സന്തോഷങ്ങളും എന്നൊക്കെ നമ്മൾ പറയുന്നത് പിന്നെയും പിന്നെയും അത് തന്നെയാണ് നമ്മൾ ചവയ്ക്കുന്നത്. അപ്പോൾ അതിനോട് നമുക്ക് എപ്പോഴെങ്കിലും ഒരു തവണ നമുക്ക് അതിനോട് വൈരാഗ്യം വരണം. വൈരാഗ്യം വരാതെ നമുക്ക് ഇതിൽ നിന്നുള്ള മോചനം സാധ്യമാകുകയില്ല. അങ്ങനെ ഭൗതികതയോടുള്ള വൈരാഗ്യം വന്നിട്ട് ഭഗവാനോടുള്ള ആസക്തി വർദ്ധിച്ചിട്ട് ഭഗവാനിൽ പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി ആ ഭഗവാനെ സേവിക്കണമെന്നുള്ള ആഗ്രഹം വരുമ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് ഉപദേശിക്കുന്നതാണ് ഭക്തിയോഗം. അതുകൊണ്ട് അത് വളരെ വളരെ രഹസ്യമായിട്ടുള്ള, അങ്ങനെ എല്ലാവർക്കും വിതരണം ചെയ്യാൻ സാധിക്കാത്ത അശുദ്ധ ഭക്തന്മാരാകുവാൻ, അല്ലെങ്കിൽ ആചാര്യന്മാരെ സേവിച്ച് ഭഗവാനെ പ്രാപിക്കണമെന്ന് അതിയായ ആഗ്രഹമുള്ളവർക്ക് കൊടുക്കേണ്ടുന്ന ഉപദേശിക്കുന്ന ഒരു ഉപദേശമാണ് ഭക്തി. അതുകൊണ്ട് ആ ഭക്തി യോഗം കർമ്മയോഗത്തിനും ജ്ഞാനയോഗത്തിനും മധ്യത്തിലായിട്ട് ഇവിടെ വിന്യസിച്ചിരിക്കുന്നു. ഭക്തി ഇല്ലാതെ കർമ്മയോഗവും ജ്ഞാനയോഗവും ജീവനില്ല. ഭക്തിയാണ് അതിന് ജീവൻ നൽകുന്നത്. കർമ്മയോഗമാകട്ടെ ജ്ഞാനയോഗമാകട്ടെ നമ്മളെ നേരിട്ട് ഭഗവാനിൽ എത്തിക്കുവാൻ പ്രാപ്തിയില്ല അതിനൊന്നിനും. ഭക്തിയോഗത്തിലൂടെ അല്ലാതെ കർമ്മയോഗം ചെയ്ത്, അതായത് കർമ്മയോഗം എന്ന് പറഞ്ഞാൽ നിർദ്ദിഷ്ട കർമ്മങ്ങൾ, നമുക്ക് ഓരോരുത്തർക്കും അനുവദിച്ചിട്ടുള്ള കർമ്മത്തെ നമ്മൾ ഭഗവത് അധിഷ്ഠിതമായിട്ട് അല്ലെങ്കിൽ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോഴല്ലാതെ നമുക്ക് ഭഗവാനെ പ്രാപിക്കുവാൻ സാധ്യമല്ല. അതുപോലെ തന്നെ ജ്ഞാനയോഗവും
ജ്ഞാനം സമ്പാദിച്ചു എങ്കിലും ഭൗതികതയെ കുറിച്ച്, നമ്മൾ ജീവാത്മാവിനെ കുറിച്ച്, ഭഗവാനെ കുറിച്ചുള്ള അറിവ് നമ്മളിലുണ്ട്. പക്ഷെ ആ അറിവ് മാത്രം പോരാ ഭഗവാനെ പ്രാപിക്കുവാനായിട്ട്. പിന്നെയോ ആ അറിവ് കൊണ്ട്, ആ അറിവ് സമ്പാദിച്ച് നമ്മൾ ആ അറിവിന്റെ പ്രകാരം, ആ ജ്ഞാനത്തിന്റെ പ്രകാരം നമ്മൾ ഭഗവാനെ സേവിക്കണം, ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ പ്രാപിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ കർമ്മയോഗവും ജ്ഞാനയോഗവും ഭക്തിയുത സേവനമില്ലാതെ അപൂർണമാണ്. അതുകൊണ്ട് ആ ഭക്തിയോഗത്തെ മധ്യത്തിൽ വിന്യസിച്ചിരിക്കുന്നു. കാരണം കർമ്മയോഗത്തിലൂടെ മുന്നേറി നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് ഭഗവാനെ പ്രാപിക്കുക. ജ്ഞാനയോഗം അല്ലെങ്കിൽ ജ്ഞാനം സമ്പാദിച്ച് ഭഗവാനെ സേവിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ പ്രാപിക്കുവാൻ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് ആ രണ്ട് യോഗത്തിനും നടുവിലായിട്ട് ഭക്തിയോഗത്തെ വിന്യസിച്ചിരിക്കുന്നു. പൊതുവെ മനുഷ്യർ അടുപ്പത്തിലാകാതെ രഹസ്യമായ കാര്യങ്ങൾ വെളിപ്പെടുത്തില്ല. അതുകൊണ്ട് ബഹുമാനാർത്ഥം ഭക്തി മധ്യത്തിൽ കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഭഗവത്ഗീതയുടെ മധ്യത്തിൽ എന്തുകൊണ്ട് ഭക്തിയുത സേവനത്തെ കൊടുത്തിരിക്കുന്നു? മൂന്നാമത്തെ കാരണം എന്താണ്? പൊതുവെ മനുഷ്യർ അടുപ്പത്തിലാകാതെ, അതായത് ഭഗവത്ഗീതയോട് നമുക്ക് കൂടുതൽ ആ ഒരു താല്പര്യം വർദ്ധിച്ച്, ആ ഭഗവത്ഗീത വായിച്ച് നമ്മൾ അതിനോട് താല്പര്യം വർദ്ധിപ്പിക്കുമ്പോഴാണ് ഭക്തിയോഗം നമുക്ക് ലഭിക്കുന്നത്. അതായത് ഒരാൾക്ക് ഭഗവത്ഗീത വായിക്കുവാൻ താല്പര്യമുണ്ടെങ്കിലേ അയാൾ ഒന്നാമത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ അധ്യായത്തിലൂടെ വായിച്ച് 7ാമത്തെ അധ്യായത്തിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ അവിടെ വരുമ്പോഴാണ് ഭക്തിയോഗം അയാൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ താല്പര്യമില്ലാത്തവരാണെങ്കിൽ 1ാമത്തെയും 2ാമത്തെയും അധ്യായം വായിച്ചു തന്നെ അവർ അവസാനിപ്പിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അവർ സീരിയസ് അല്ല, അങ്ങനെയുള്ളവർക്ക് ഭക്തിയോഗം ലഭിക്കുവാനുള്ള അർഹതയില്ല എന്ന്. ഏറ്റവും പ്രാധാന്യമുള്ളതിനാൽ ഭക്തി മധ്യത്തിൽ കൊടുത്തിരിക്കുന്നു. ഉദാഹരണം, തന്റെ സൈന്യത്തോടൊപ്പം യാത്ര ചെയ്യുന്ന രാജാവ് മധ്യത്തിലാണ്, അങ്ങനെ അദ്ദേഹം സുരക്ഷിതനാണ്. അതുപോലെ തന്നെ ഭക്തിയെ മധ്യത്തിൽ കൊടുത്തിരിക്കുന്നത്. ഒരു രാജാവ് യാത്ര ചെയ്യുമ്പോൾ തന്റെ സൈന്യങ്ങളുടെ എല്ലാം നടുവിൽ സുരക്ഷിതനായിട്ട് യാത്ര ചെയ്യുന്നു. അതുപോലെ ഭക്തി വളരെയധികം പ്രാധാന്യമുള്ള ഒരു യോഗമായതുകൊണ്ട് അതിനെ കർമ്മയോഗത്തിന്റെയും ജ്ഞാനയോഗത്തിന്റെയും മധ്യത്തിൽ വിന്യസിച്ചിരിക്കുന്നു എന്ന്. ഇനി പ്രഭുപാദ ഭഗവത്ഗീത വ്യാഖ്യാനം എഴുതിയിരിക്കുന്നത് തന്റെ തന്നെ ഒരു വ്യാഖ്യാനം എടുത്തിട്ടല്ല എന്നിവിടെ പറഞ്ഞിരിക്കുന്നു. പാരമ്പര്യത്തോടു കൂടി ഭഗവാന്റെ ശിഷ്യഗണത്തിൽപ്പെട്ടവരുടെ അവർ കൊടുത്തിരിക്കുന്ന ഭാഷ്യമെല്ലാം വായിച്ച് അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം വ്യാഖ്യാനം എഴുതിയിരിക്കുന്നത്. പ്രമുഖമായിട്ട് വൈഷ്ണവ സമ്പ്രദായത്തിലെ ശ്രീല ബലദേവ് വിദ്യാഭൂഷൺ, വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ, ശ്രീധര സ്വാമി, ശ്രീപാദ രാമാനുജാചാര്യർ ഇവരുടെ എല്ലാം ഭഗവത്ഗീത ഭാഷ്യത്തിൽ നിന്നുള്ള ആ വ്യാഖ്യാനങ്ങളെല്ലാം എടുത്ത് അതിനെ കോട്ട് ചെയ്തിട്ടാണ് പ്രഭുപാദ ഓരോ ശ്ലോകത്തിനും അർത്ഥം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് പൂർണ്ണമായിട്ടും വൈഷ്ണവ സമ്പ്രദായത്തിൽ, ഭഗവാന്റെ ആ ശിഷ്യ സമ്പ്രദായത്തിൽ പരമ്പരയാൽ വന്നിരിക്കുന്ന വ്യാഖ്യാനമാണ്. അതുകൊണ്ട് എല്ലാവരും അത് വായിച്ച് ഭക്തരാകുവാനായിട്ട് നമ്മൾ ശ്രമിക്കും. ഈ ഭഗവത്ഗീതയിലെ 700 ശ്ലോകങ്ങളുടെ വിഭജനം എങ്ങനെയാണ്? ഈ ഭഗവത്ഗീതയിൽ 700 ശ്ലോകങ്ങളുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു. അത് ഭഗവാൻ കൃഷ്ണൻ 574 ശ്ലോകങ്ങൾ പറഞ്ഞിരിക്കുന്നു. അർജുനൻ 84, സഞ്ജയൻ 41, ധൃതരാഷ്ട്രൻ 1 ശ്ലോകം പറഞ്ഞിരിക്കുന്നു. ഇനി ഈ അധ്യായം 1 എങ്ങനെയാണ് വിഭാഗങ്ങൾ തരംതിരിച്ചിരിക്കുന്നത്? 1 മുതൽ 27 വരെയുള്ള ശ്ലോകങ്ങൾ യുദ്ധത്തിനായിട്ടുള്ള തയ്യാറെടുപ്പുകളാണ്, ആമുഖമാണ്. അതായത് യുദ്ധം ആരംഭിക്കാൻ പോകുന്നു. 2 സൈന്യങ്ങളും രണ്ട് ദിക്കിലായിട്ട് അണിനിരന്നിരിക്കുകയാണ്. അവയെക്കുറിച്ചുള്ള വിവരണങ്ങളാണ് 1 മുതൽ 27 വരെയുള്ള ശ്ലോകങ്ങൾ. 28 മുതൽ 46 വരെയുള്ള ശ്ലോകങ്ങൾ അർജുനന്റെ സംശയവും വിഷാദവും പിന്നീട് അനുകമ്പയും അതുമൂലം അർജുനൻ സംസാരിക്കുന്ന കാര്യങ്ങളാണ് 46 വരെയുള്ള ശ്ലോകങ്ങൾ. അങ്ങനെ 1 മുതൽ 27 വരെയുള്ള ശ്ലോകങ്ങൾ നമുക്ക് വായിച്ചിട്ട് അതിനെ കുറിച്ച് പറയാം. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേദായുത്സവഃ മാമകാഹ പാണ്ഡവാശ്ചൈവ കിമ കുർവത സഞ്ജയ. അപ്പോൾ സഞ്ജയൻ ചോദിക്കുകയാണ്, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, അതായത് ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തിൽ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്യുന്നു എന്ന് ധൃതരാഷ്ട്രർ അർജുനനോട് ചോദിക്കുകയാണ്. അപ്പോൾ
ഇവിടെ കൊടുത്തിരിക്കുന്നു. ധൃതരാഷ്ട്രക്ക് ഭയം, ആശങ്ക ഇവയെല്ലാം ഉണ്ടാകുന്നു. കാരണം എന്താണ്? യുദ്ധം ചെയ്യാനുള്ള ക്ഷേത്രം ധർമ്മക്ഷേത്രമാണ്. കുരുക്ഷേത്രം ആധ്യാത്മിക ക്രിയകളെല്ലാം ചെയ്യുന്ന സ്ഥലമാണ്. അവിടെ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ പാണ്ഡവരുടെ ഒപ്പമാണുള്ളത്. അതുകൂടാതെ വേദങ്ങളിൽ ദേവന്മാർക്ക് പോലും ഒരു ആരാധനാ സ്ഥലമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ് ഈ കുരുക്ഷേത്രം. അപ്പോൾ പാണ്ഡവർ അതുകൂടാതെ അവർ സ്വാഭാവികനെ തന്നെ അവർ ധാർമ്മികരായിരുന്നു, ഗുണശാലികളായിരുന്നു. അങ്ങനെ ഉള്ളവർ അതുകൂടാതെ ധർമ്മക്ഷേത്രത്തിൽ തന്നെ യുദ്ധം ചെയ്യാൻ വരുമ്പോൾ അവർക്ക് കൂടുതലായിട്ട് ഒരു മേൽക്കോയ്മ അവിടെ ഉണ്ടാകും. അതെല്ലാം ധൃതരാഷ്ട്രക്ക് മനസ്സിലൊരു പേടി, ആശങ്ക ഉണ്ടാക്കുന്നു. കാരണം അതുകൂടെ ആ ധാർമ്മിക ക്ഷേത്രത്തിന്റെ സ്വാധീനം തന്റെ മക്കളിൽ ഉണ്ടാകുമോ? കാരണം ധർമ്മക്ഷേത്രത്തിന്റെ സ്വാധീനത്താൽ ഈ ദുര്യോധനാദികൾ എങ്ങനെയെങ്കിലും ഈ യുദ്ധം വേണ്ട എന്ന് വെക്കുമോ? എന്തെങ്കിലും ഉടമ്പടി ഉണ്ടാക്കിയിട്ട് യുദ്ധം വേണ്ട എന്ന് വെച്ചാലോ? അങ്ങനെയെല്ലാമുള്ള ഒരു ആശങ്കയും ഭയവും ധൃതരാഷ്ട്രയുടെ മനസ്സിലുണ്ടാകുന്നു. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നു, വളനിലത്തിലെ കളകളെ എന്ന പോലെ ധൃതരാഷ്ട്രപുത്രന്മാരായ ദുര്യോധനാദികളെ അവർ പൂർണ്ണമായും നശിപ്പിക്കുമെന്ന്. അതായത് ഒരു നമ്മൾ കൃഷി ഇറക്കുമ്പോൾ ആ കൃഷിയുടെ നടുവിൽ കളകൾ ഉണ്ടെങ്കിൽ, അനാവശ്യമായിട്ടുള്ള പുല്ലുകളെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ അതെല്ലാം പിഴുതെറിയും. അതുപോലെ ഈ ധൃതരാഷ്ട്രയുടെ ചോദ്യം തന്നെ, ആദ്യത്തെ ചോദ്യം തന്നെ നമുക്ക് നമ്മുടെ മനസ്സിൽ ഉണർത്തുന്നത് എന്താണ്? ഈ ദുര്യോധനാദികളായിട്ടുള്ള പാണ്ഡവരെ ഇത്രയധികം ഉപദ്രവിച്ചിട്ടുള്ളവരെ, അധർമ്മികളായിട്ടുള്ളവരെ ഭഗവാൻ ഈ കുരുക്ഷേത്ര യുദ്ധക്കളത്തിലൂടെ അവരെ എല്ലാം ഭഗവാൻ ഇല്ലാതാക്കും എന്നുള്ള ഒരു ഉപമ ഇതിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും എന്ന് പറയുന്നു. സഞ്ജയനോട് ധൃതരാഷ്ട്ര ചോദിക്കുകയാണ്, അവർ എന്ത് ചെയ്തു? അങ്ങനെ ഭഗവത്ഗീത നമ്മൾ ഇങ്ങനെ മനസ്സിലാക്കണം വിശദമായിട്ട്. ധൃതരാഷ്ട്രയുടെ ഭയമാണ്, ആശങ്കകളാണ് ധർമ്മക്ഷേത്രത്തെ സംബന്ധിച്ച്. ധൃതരാഷ്ട്രർ കൂടാതെ പാണ്ഡവരെ കൗരവരിൽ നിന്ന് വേർതിരിച്ച് കാണുന്നു. തന്റെ മക്കളും പാണ്ഡുപുത്രന്മാരും എന്നാണ് പറയുന്നത്. അപ്പോൾ പാണ്ഡു തന്റെ തന്നെ സഹോദരനായിട്ട് കൂടെ, ഒരേ വംശത്തിലെ ഒരേ കുടുംബത്തിലെ അംഗങ്ങളായിട്ട് കൂടെ പാണ്ഡവരെ ധൃതരാഷ്ട്രർ വേറിട്ട് കാണുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇതെല്ലാം ധൃതരാഷ്ട്രക്കും പാണ്ഡവർക്കും തമ്മിലുള്ള, ധൃതരാഷ്ട്രക്ക് പാണ്ഡവരോടുള്ള ആ വൈരാഗ്യത്തെ നമുക്ക് കാണിക്കുവാനായിട്ട് സാധിക്കുന്നു. ഈ രണ്ടാമത്തെ ശ്ലോകത്തിൽ സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയുകയാണ്. സഞ്ജയ ഉവാച ദൃഷ്ട്വാ തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തഥാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. അല്ലയോ രാജാവേ, പാണ്ഡുപുത്രന്മാർ സജ്ജമാക്കിയ സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് ആചാര്യന്റെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ പറയുന്നു. പശ്യതാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമും യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ എന്ന് പറയുന്നു. അപ്പോൾ ദുര്യോധനൻ ഇവിടെ സഞ്ജയൻ ദുര്യോധനൻ പാണ്ഡവരുടെ സൈന്യവ്യൂഹം കണ്ട ശേഷം ദ്രോണാചാര്യരുടെ അരികിൽ ചെല്ലുന്നു. ദുര്യോധനനെ രാജാവ് എന്നാണ് ഇവിടെ സഞ്ജയൻ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. കാരണം എന്താണ്? ധൃതരാഷ്ട്രർക്ക് മനസ്സിനൊരു ധൈര്യം കൊടുക്കുവാനായിട്ട്. രാജാവാണെങ്കിൽ കൂടെ ദുര്യോധനന് കാര്യഗൗരവം മൂലം ദ്രോണാചാര്യരെ ചെന്ന് കാണേണ്ടി വന്നു. കാരണം എന്താണ്? പാണ്ഡവന്മാരുടെ സൈന്യവിന്യാസത്തെ കാണുന്നതോടുകൂടി ദുര്യോധനന്റെ മനസ്സിൽ ഒരാശങ്ക ഉണ്ടാവുകയാണ്. അതുകൊണ്ട് ദ്രോണാചാര്യരെ നേരിട്ട് കണ്ടിട്ട് ദുര്യോധനൻ തന്റെ ഭയാശങ്കകളെയെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ആ സൈന്യത്തിന്റെ ഒരു നിരീക്ഷണത്തെ കുറിച്ച് ദ്രോണാചാര്യരോട് പറയുകയാണ്. ദുര്യോധനൻ വിദഗ്ധ നയതന്ത്രജ്ഞനാണ്. എതിർ സൈന്യാധിപനെ ദൃഷ്ടദ്യുമ്നനെ ദ്രുപദപുത്രൻ എന്നാണ് വിളിച്ചത്. അതായത് ദ്രോണാചാര്യര് ദ്രുപദനുമായിട്ട് ഒരു വഴക്കായിരുന്നു. രണ്ടുപേരും തമ്മിൽ കുറച്ച് തെറ്റിയിരിക്കുന്ന സമയമാണ്. പക്ഷെ എങ്കിലും ദ്രുപദന്റെ പുത്രനായ ദൃഷ്ടദ്യുമ്നൻ ദ്രോണാചാര്യരുടെ അടുക്കൽ തന്നെ ശിഷ്യനാക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് ചെന്നപ്പോൾ ദ്രോണാചാര്യർ അതിനെ എതിർത്തില്ല. അദ്ദേഹം ആ ദൃഷ്ടദ്യുമ്നനും തനിക്കറിയാവുന്ന വിദ്യകളെല്ലാം പഠിപ്പിച്ചു കൊടുത്തു. അതുകൊണ്ട് ഇവിടെ ദുര്യോധനൻ ദ്രോണാചാര്യരോട് പറയുകയാണ്, ദൃഷ്ടദ്യുമ്നനെ ദ്രുപദപുത്രൻ എന്ന് വിളിച്ചുകൊണ്ട് ദ്രോണാചാര്യനെ ദുര്യോധനൻ പ്രകോപിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്താണ്?
ദൃഷ്ടദ്യുമ്നനെ ദ്രോണാചാര്യനാണ് ആയുധമുറകളെല്ലാം പഠിപ്പിച്ചു കൊടുത്തത്. അത് ദ്രോണാചാര്യരോട് പറയണം, നിങ്ങൾ തെറ്റ് ചെയ്തു. കാരണം അതുമൂലം എന്ത് സംഭവിച്ചു? ഇപ്പോൾ ഇവിടെ നമുക്ക് തിരിച്ച് നമുക്ക് എഗെയിൻസ്റ്റ് ആയിട്ട്, നമുക്ക് എതിരായിട്ട് ആ ദൃഷ്ടദ്യുമ്നൻ തന്നെ സൈന്യത്തെ വിന്യസിച്ചുകൊണ്ട് നമുക്ക് എതിരായിട്ട് നിൽക്കുന്നു. അപ്പൊ നിങ്ങൾ അന്ന് അങ്ങനെ ഒരു തെറ്റ് ചെയ്തില്ലായിരുന്നു എങ്കിൽ നമുക്ക് ഇതേപോലുള്ള ഒരു സിറ്റുവേഷൻ നേരിടേണ്ടി വരില്ലായിരുന്നു. ഇപ്പോൾ ദൃഷ്ടദ്യുമ്നനെ നിങ്ങൾ തന്നെ പഠിപ്പിച്ചു കൊടുത്ത യോധമുറകൾ അതുപയോഗിച്ചുകൊണ്ട് അങ്ങേക്കെതിരായിട്ട് തന്നെ അയാൾ സൈന്യത്തെ വിന്യസിച്ചിരിക്കുന്നു. ദൃഷ്ടദ്യുമ്നൻ എപ്പോഴും ദ്രോണാചാര്യരുടെ ശിഷ്യനാണ്. ദ്രോണാചാര്യർ ഗുരുവായതിനാൽ വിദഗ്ധനാണ്. പാണ്ഡവരും ദ്രോണാചാര്യന്റെ ശിഷ്യന്മാരാണ്. യുദ്ധത്തിൽ ദയാദാക്ഷിണ്യം കാണിക്കരുത് എന്ന് മുന്നറിയിപ്പ് നൽകുന്നു. അതായത് ദൃഷ്ടദ്യുമ്നനെ പോലെ തന്നെ പാണ്ഡവരും അങ്ങയുടെ ശിഷ്യന്മാരാണ്. പക്ഷേ ആരോടും ദയ കാണിക്കരുത്. അവരെല്ലാം എതിർപക്ഷത്തിലാണ്. അങ്ങ് അത് കാരണം എന്റെ പക്ഷത്ത് നിൽക്കുന്നത് കൊണ്ട് അവരോട് വിദഗ്ധമായി തന്നെ യുദ്ധം ചെയ്യണം എന്നെല്ലാം ഒരു ദുര്യോധനൻ ഒരു നയതന്ത്ര വിദഗ്ധനെ പോലെ ദ്രോണാചാര്യർക്ക് മുന്നറിയിപ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 2-3 ശ്ലോകത്തിലൂടെ ദുര്യോധനൻ ദ്രോണാചാര്യനെ സമീപിച്ച് പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? ദുര്യോധനൻ വിദഗ്ധ നയതന്ത്രജ്ഞനാണ്. ദുര്യോധനൻ ദൃഷ്ടദ്യുമ്നനെ ദ്രുപദപുത്രൻ എന്ന് വിളിക്കുന്നു. കാരണം ദ്രുപദൻ ദ്രോണാചാര്യന്റെ ശത്രുവായതുകൊണ്ട് ദ്രുപദപുത്രൻ എന്ന് പറയുന്നത് വഴി ദ്രോണാചാര്യരുടെ മനസ്സിൽ ആ ദ്രുപദനോടുള്ള പക ഉണർത്തുവാനായിട്ടാണ് ദുര്യോധനൻ അങ്ങനെ ചെയ്യുന്നത്. അതുകൂടാതെ ധൃതരാഷ്ട്ര പാണ്ഡവരെ കൗരവരിൽ നിന്ന് വേർതിരിച്ച് പറയുന്നു. ഇനി അക്ഷൗഹിണിയാണ് ഇവിടെ പറയുന്നത്. ദുര്യോധനൻ അടുത്ത ശ്ലോകങ്ങളിലൂടെ അനേകം യോദ്ധാക്കളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഇവിടെ പറയുന്നു. അത്ര ശൂരാ മഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥഃ ദൃഷ്ടകേതുശ്ചൈകിതാനഃ കാശിരാജശ്ച വീര്യവാൻ പുരുജിത് കുന്തിഭോജശ്ച ശൈബ്യശ്ച നരപുംഗവഃ യുധാമന്യുശ്ച വിക്രാന്ത ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവ ഏവ മഹാരഥാഃ. അപ്പോൾ മഹാരഥർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ കൊടുത്തിരിക്കുന്ന ഒരു അക്ഷൗഹിണി എന്ന് പറഞ്ഞാൽ പാണ്ഡവര പക്ഷത്ത് 7 അക്ഷൗഹിണിയും കൗരവ പക്ഷത്ത് 11 അക്ഷൗഹിണിയുമാണ് ഉണ്ടായിരുന്നത്. ഒരു അക്ഷൗഹിണിയിൽ എന്തെല്ലാം ഉണ്ടാകുന്നു? 21,870 രഥങ്ങൾ, 21,870 ആനകൾ, 65,610 കുതിരകൾ, 1,09,350 കാലാൾപ്പട. ഇത്രയും ചേർന്നതാണ് ഒരു അക്ഷൗഹിണി. അങ്ങനത്തെ 7 അക്ഷൗഹിണി പാണ്ഡവ സൈന്യത്തിലും കൗരവ സൈന്യത്തിൽ 11 അക്ഷൗഹിണിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും ആ 18 ദിവസത്തെ യുദ്ധം കഴിയുന്നതോടുകൂടി ഇത്രയും ആനകളും രഥങ്ങളും കുതിരകളും കാലാൾപ്പടയും എല്ലാം സംഹരിക്കപ്പെട്ടു. അപ്പോൾ ഇത്രയും ആളുകൾ ഒറ്റയ്ക്ക് ഒരുമിച്ച് ആ യുദ്ധം കഴിയുന്നതോടുകൂടി ഇല്ലാതായി. അപ്പോൾ പാണ്ഡവ സൈന്യത്തിലെ സൈന്യാധിപനാണ് ദൃഷ്ടദ്യുമ്നൻ. കൗരവ സൈന്യത്തിൽ മാറി മാറി വന്നു. ആദ്യം ഭീഷ്മരായിരുന്നു, പിന്നീട് ദ്രോണരായിരുന്നു, പിന്നീട് കർണൻ, ശല്യർ, ദുര്യോധനൻ. അങ്ങനെ കൗരവ സൈന്യത്തിൽ സൈന്യാധിപന്മാർ മാറി മാറി വന്നു. മഹാരഥന്മാർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ പറഞ്ഞു നമ്മൾ മഹാരഥികളാണ് എന്ന്. മഹാരഥന്മാർ എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് 60,000 പേരെ ഒരുമിച്ച് യുദ്ധം ചെയ്യാൻ സാധിക്കുന്ന ഒരാളാണ് മഹാരഥി. അപ്പോൾ പാണ്ഡവ പക്ഷത്തിൽ അർജുനൻ മാത്രമേ അങ്ങനെ ഒരു മഹാരഥിയായിട്ടുണ്ടായിരുന്നുള്ളൂ എന്നിവിടെ കാണിച്ചിരിക്കുന്നു. കൗരവ പക്ഷത്തിൽ ഭീഷ്മരുണ്ട്, ദ്രോണരുണ്ട്, കർണനുണ്ട്, അശ്വത്ഥാമാവുണ്ട്. 4 പേർക്ക് ആ മഹാരഥിയാകാനുള്ള യോഗ്യതയുണ്ട്. അധീരഥന്മാർ എന്ന് പറഞ്ഞാൽ 10,000 യോദ്ധാക്കളോട് ഒറ്റയ്ക്ക് പൊരുതാനായിട്ടുള്ള സാമർഥ്യമുള്ളയാൾ. അപ്പോൾ പാണ്ഡവപക്ഷത്തിൽ യുധിഷ്ഠിരൻ, ഭീമൻ, ദൃഷ്ടദ്യുമ്നൻ, ഘടോത്കജൻ, സാത്യകി, യുയുത്സു ഇത്രയും പേർക്ക് അതിനുള്ള കഴിവുണ്ട്. കൗരവപക്ഷത്തിൽ ശല്യർ, സോമദത്തൻ, ഭൂരിശ്രവസ്, ഭഗദത്ത, ജയദ്രഥൻ, കൃതപർവാവ് ഇവർക്കെല്ലാവർക്കും അതിനുള്ള ശക്തിയുണ്ട് എന്ന് പറയുന്നു. ഇനി യുദ്ധത്തിൽ വിന്യസിക്കുന്ന രഥം, ആന, കുതിരകൾ ഇവയെല്ലാം എങ്ങനെ വിന്യസിക്കുന്നു എന്നിവിടെ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നു ദുര്യോധനന്റെ സൈന്യ നിരീക്ഷണമാണ് ഇവിടെ കൊടുക്കുന്നത്. ദുര്യോധനൻ പാണ്ഡവ പക്ഷത്തെ സൈന്യത്തെ വിവരിക്കുകയാണ്. ഇങ്ങനെ യുയുധാനൻ, വിരാടൻ, ദ്രുപദൻ, ദൃഷ്ടകേതു, ചേകിതൻ ഇവരെല്ലാവരും ആ ഒരു പാണ്ഡവ സൈന്യപക്ഷത്തുണ്ട്. തന്റെ സൈന്യത്തെ ദുര്യോധനൻ വിവരിക്കുന്നു. ദുര്യോധനന്റെ സൈന്യത്തിൽ ഭീഷ്മർ, കർണൻ, കൃപൻ, വികർണൻ, ഭൂരിശ്രവസ്, ജയദ്രഥൻ, ശല്യർ മുതലായവർ ഇവരെല്ലാവരും തനിക്ക് വേണ്ടി
ദുര്യോധനൻ അതാണ് പറയുന്നത്, തനിക്ക് വേണ്ടി ജീവൻ സമർപ്പിക്കാനായിട്ട് ഒരുങ്ങി വന്നിരിക്കുകയാണ് ഇവരെല്ലാവരും എന്ന് ദുര്യോധനൻ പറയുന്നു. 10ാമത്തെ ശ്ലോകത്തിൽ ദുര്യോധനൻ പറയുന്നത് തന്റെ സൈന്യത്തിന്റെ ബലം വിവരിക്കുകയാണ്. അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം തിതമേ ദേശാം ബലം ഭീമാഭിരക്ഷിതം. തന്റെ സൈന്യം അളവറ്റതാണ് എന്ന് ദുര്യോധനൻ പറയുന്നു. ഭീഷ്മരാൽ സുരക്ഷിതരാണ് തന്റെ സൈന്യം. എന്നാൽ പാണ്ഡവ സൈന്യമാണെങ്കിൽ രക്ഷിക്കുന്നത് ആരാണ്? ഭീമനാണ്. അത് പക്ഷേ പരിമിതമാണ്. അവരുടെ സൈന്യം പരിമിതമാണ്. പക്ഷെ നമ്മളുടെ സൈന്യം അളവറ്റതാണ്. കാരണം ഭീഷ്മർ, ദ്രോണർ, കർണൻ മുതലായവരെല്ലാവരും ഉണ്ട്. പക്ഷെ പാണ്ഡവ സൈന്യത്തെ രക്ഷിക്കുന്നത് ഭീമൻ ഒരാളാണ്. അതുകൊണ്ട് പരിമിതമായ ശക്തി മാത്രമേ അവർക്കുള്ളൂ. അയനേഷു ച സർവേഷു യഥാഭാഗമവസ്ഥിതാഃ ഭീഷ്മമേവാഭിരക്ഷന്തു ഭവന്തഃ സർവ ഏവ ഹി. അപ്പോൾ ദുര്യോധനൻ പറയുന്നു, ഭീഷ്മരെ എങ്ങനെയെങ്കിലും നിങ്ങൾ എല്ലാവരും കൂടെ സംരക്ഷിക്കണം എന്ന് പറയുന്നു. കാരണം ഭീഷ്മരാണ് ഇപ്പോൾ നെടുംതൂണായിട്ട് കൗരവ സൈന്യത്തിൽ ഇരിക്കുന്നത്. അതുകൊണ്ട് ഭീഷ്മരെ രക്ഷിക്കേണ്ടത് തങ്ങളുടെ എല്ലാവരുടെയും കടമയാണ് എന്ന്. അപ്പോൾ ദുര്യോധനന്റെ സ്വാഭാവികമായ നയചാതുര്യം അതുകൊണ്ട് മറ്റുള്ളവരെ അവഗണിക്കുകയാണ് എന്ന് കരുതാത്ത വിധത്തിൽ ദുര്യോധനൻ പറയുന്നു, ഭീഷ്മന് പരിപൂർണ പിന്തുണ നൽകണം. എന്തുകൊണ്ട്? ഭീഷ്മർ വൃദ്ധരായതിനാൽ സംരക്ഷണം ആവശ്യമാണ്. ഭീഷ്മരുടെയും ദ്രോണാചാര്യരുടെയും പൂർണ്ണ സഹായം തനിക്കുണ്ടാകുമെന്ന് ദുര്യോധനന് അറിയാമായിരുന്നു. അതുകൊണ്ട് ദുര്യോധനൻ ഇങ്ങനെ നയചാതുര്യത്തോടു കൂടി ദ്രോണരോട് ഇങ്ങനെ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഇനി അത് കേട്ടിട്ട് ഭീഷ്മർ സ്വാഭാവികമായ അനുകമ്പയോടെ ദുര്യോധനനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി സിംഹഗർജനം പോലെയുള്ള ശബ്ദമുണ്ടാക്കിക്കൊണ്ട് തന്റെ ശംഖമെടുത്ത് ഓതുന്നു. അങ്ങനെ യുദ്ധം തുടങ്ങാൻ പോകുന്നു എന്നുള്ള ആ ഒരു ധ്വനി ജ്വലിപ്പിച്ചുകൊണ്ട് ഭീഷ്മർ തന്റെ ശംഖമെടുത്ത് ഊതുകയായി. അതുകൂടാതെ ദുര്യോധനനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും നിന്റെ ഒപ്പമുണ്ട് എന്നുള്ള ഒരു സന്തോഷം ദുര്യോധനനെ വളർത്തുവാൻ വേണ്ടിയിട്ട് ആ ഭീഷ്മർ തന്റെ ശംഖമെടുത്ത് ഓതുകയാണ്. തസ്യ ചഞ്ചനയൻ ഹർഷം കുരുവൃദ്ധഃ പിതാമഹഃ സിംഹനാഥം വിനദ്യോച്ചൈഹി ശംഖം ദത്മൗ പ്രതാപവാൻ. അപ്പോൾ അത് കേട്ട വഴിക്ക് എന്ത് സംഭവിക്കുന്നു? തദശംഘാശഭേര്യശ്ച പണവാനക ഗോമുഖാഃ സഹസൈവ്യാഭ്യഹന്യന്ത സശബ്ദസ്തുമുലോഭവത്. അതിനെ തുടർന്ന് ശംഖ, ചെണ്ട, മേളം, കാഹളം എന്നിവയുടെ ശബ്ദം എമ്പാടും ഉയരുന്നു. യുദ്ധരംഗത്ത് കോലാഹലമാകുന്നു. കാരണം യുദ്ധം തുടങ്ങാൻ പോകുന്നു എന്നുള്ള ഒരു ആകാംക്ഷയിൽ എല്ലാവരും അവരവരുടെ കയ്യിലുള്ള ആ ചെണ്ടയും മദ്ദളവും എല്ലാം എടുത്ത് കുത്തി അങ്ങനെ ഒരു കോലാഹലമാകുകയാണ് അവിടെ ഉണ്ടാകുന്നത്. തദഹശ്വേതിർഹയൈർയുക്തേ മഹദീ ചന്ദനേ സ്ഥിതൗ മാധവഃ പാണ്ഡവശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദത്മതുഃ. മറുവശത്ത് കൃഷ്ണാർജുനന്മാർ വെള്ളക്കുതിരകളെ പൂട്ടിയ വൻ പേരിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ദിവ്യ ശംഖങ്ങൾ മുഴക്കി. അപ്പോൾ ഭീഷ്മർ എന്തിനു വേണ്ടിയാണ് ശംഖൂതിയത്? ഭീഷ്മർ ശംഖൂതിയത് ഹലോ ക്ലാസ് ഉണ്ട് മാതാജി, ഞാൻ പിന്നെ വിളിക്കാം. അപ്പോൾ ഭീഷ്മർ ദുര്യോധനന് സന്തോഷമുണ്ടാകാൻ വേണ്ടി, ദുര്യോധനിൽ അനുകമ്പയോടുകൂടിയാണ് ഭീഷ്മർ തന്റെ ശംഖം ഊതിയത്. പക്ഷെ കൃഷ്ണനാണെങ്കിലോ, കൃഷ്ണനും അർജുനനും തങ്ങൾ തന്നെ ജയിക്കും, തങ്ങളുടെ ആ ധർമ്മത്തിന്റെ ആ ധ്വനി പ്രതിധ്വനിച്ചുകൊണ്ടാണ് ശംഖമൂതിയത് എന്ന്. ഭീഷ്മർ അദ്ദേഹത്തിന്റെ കർത്തവ്യം എന്ന നിലയിലാണ് യുദ്ധം ചെയ്യുന്നത്. പക്ഷേ ഭഗവാൻ കൃഷ്ണൻ മറുപക്ഷത്താകയാൽ ഈ യുദ്ധത്തിൽ വിജയം പ്രതീക്ഷിക്കാൻ വയ്യ എന്ന് ഭീഷ്മർക്ക് അറിയാം. എങ്കിലും ദുര്യോധനന് ഒരു സന്തോഷമുണ്ടാകാൻ വേണ്ടിയിട്ട് ഭീഷ്മർ ശംഖമൂതുന്നു. അപ്പോൾ ഭീഷ്മരുടെ ശംഖം ഊതിയതിന്റെ പുറകെ കൃഷ്ണാർജുനന്മാർ തങ്ങളുടെ ദിവ്യ ശംഖങ്ങളെ മുഴക്കുന്നു. കൃഷ്ണാർജുനന്മാരുടെ ശംഖുകൾ ദിവ്യമാണ്. മാധവഹ എന്ന് പറയുന്നു. മാധവഹ പാണ്ഡവശ്ചൈവ. മാധവ എന്ന് പറയുന്ന മാധവൻ എന്ന് കൃഷ്ണനെ വിളിക്കുന്നതിന്റെ അർത്ഥം ലക്ഷ്മീപതിയായ കൃഷ്ണൻ, ലക്ഷ്മിയുടെ പതിയെയാണ് മാധവൻ എന്ന് വിളിക്കുന്നത്. കൂടാതെ അഗ്നിദേവൻ നൽകിയ രഥം ഈ 3 ലോകങ്ങളിൽ എവിടെയും അതിന് വിജയമേ ഉള്ളൂ. അതുകൊണ്ട് പാണ്ഡവർക്ക് വിജയം ഉറപ്പാണ് എന്ന് ഇത് ഉറപ്പിക്കുന്നു. അതായത് കൃഷ്ണാർജുനന്മാരുടെ ശംഖുകൾ ദിവ്യമാണ്. മാധവൻ ലക്ഷ്മീപതിയായ കൃഷ്ണൻ പാണ്ഡവരുടെ ഒപ്പമുണ്ട്. അതുകൂടാതെ അർജുനന്റെ രഥവും അർജുനന്റെ ഗാന്ധീവവുമെല്ലാം അഗ്നിദേവൻ നൽകിയതാണ്. അതിന് എവിടെയും വിജയം ഉറപ്പാണ്. അതുകൊണ്ട്
പാണ്ഡവന്മാർക്ക് തുടക്കത്തിലെ തന്നെ വിജയം അവരുടെ ഒപ്പമാണ് എന്ന് ഇതെല്ലാം ഉറപ്പിക്കുന്നു. കൃഷ്ണനും അർജുനനും ഭീമനും തങ്ങളുടെ ദിവ്യ ശംഖങ്ങൾ മുഴക്കി. കൃഷ്ണന്റെ ശംഖത്തിന്റെ പേരാണ് പാഞ്ചജന്യം, അർജുനന്റെ ദേവദത്തം, ഭീമന്റെ പൗണ്ഡ്രം, യുധിഷ്ഠിരന്റെ അനന്തവിജയം, നകുലന്റെ സുഘോഷം, സഹദേവന്റെ മണിപുഷ്പകം എന്ന് പറയുന്നു. അപ്പോൾ കൃഷ്ണനെ ഇവിടെ പാഞ്ചജന്യം ഋഷികേശോ, ഋഷികേശൻ എന്ന് പറഞ്ഞാൽ ഋഷിക ഈശൻ, ഇന്ദ്രിയങ്ങളുടെ നാഥൻ, നമ്മുടെ എല്ലാം ഇന്ദ്രിയങ്ങളുടെ നാഥൻ ഭഗവാനാണ് എന്ന് പറയുന്നു. ഭഗവാന്റെ അംശമാണ് നമ്മളെല്ലാവരും, ആ ശരീരവും ഉൾപ്പെടെ ഭൗതിക പ്രകൃതിയും നമ്മൾ ജീവാത്മാക്കളും എല്ലാം ഭഗവാന്റെ അംശമായതുകൊണ്ട് ആ ഭഗവാനെ ഋഷികേശൻ എന്ന് വിളിക്കുന്നു. ജീവജാലങ്ങളെല്ലാം ഭഗവത് അംശമായതുകൊണ്ട് അവരുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന നാഥനായിട്ട് ഭഗവാനെ ഋഷികേശൻ എന്ന് വിളിക്കുന്നു. അപ്പോൾ ഇവിടെ ഭഗവാന്റെയും അർജുനന്റെയും വ്യത്യസ്ത നാമങ്ങളെ ഈ അധ്യായത്തിൽ എത്രമാത്രം കൊടുത്തിരിക്കുന്നു എന്ന് ഇവിടെ കൊടുത്തിരിക്കുന്നു. കൃഷ്ണൻ എന്നുള്ള പേരിന്റെ അർത്ഥം എല്ലാവരെയും ആകർഷിക്കുന്നവൻ, ഋഷികേശൻ സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉടമ, മാധവൻ ലക്ഷ്മീപതി, അച്യുതൻ ചുതി അഥവാ വീഴ്ച പറ്റാത്തവൻ, മധുസൂദനൻ മധു എന്ന രാക്ഷസനെ വധിച്ചവൻ, ഗോവിന്ദൻ ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം നൽകുന്നവൻ, വാസുദേവൻ വസുദേവപുത്രൻ, ദേവകി നന്ദൻ ദേവകി അമ്മയായി സ്വീകരിച്ചവൻ, യശോദാനന്ദൻ യശോദയെ ആനന്ദിപ്പിച്ചത് കൊണ്ട് യശോദാനന്ദൻ, പാർത്ഥസാരഥി അർജുനന്റെ തേർ തെളിയിച്ചത് കൊണ്ട് പാർത്ഥസാരഥി, കേശവൻ കേശി എന്ന അസുരനെ വധിച്ചവൻ, ജനാർദ്ദനൻ ജീവജാലങ്ങളുടെ രക്ഷകനാകുന്നു ജനാർദ്ദനൻ, ധനഞ്ജയൻ അർജുനന്റെ പേര് ധനത്തെ ജയിച്ചവൻ, പാർത്ഥൻ കുന്തിയുടെ പുത്രനായതുകൊണ്ട് പൃഥ എന്നാണ് കുന്തിയുടെ ശരിയായ പേര്, പൃഥ, അതുകൊണ്ട് പാർത്ഥൻ എന്നാകുന്നു, ഗുഡാകേശൻ മുദ്രയെ ജയിക്കുന്നവൻ, മൃഗോദരൻ എന്നുള്ളത് ഭീമന്റെ പേര്, മൃഗോദരൻ അധികം കൂടുതൽ ഭക്ഷിക്കുവാനും അതുകൂടാതെ ധീരസാഹസ കൃത്യങ്ങൾ ചെയ്യുവാനും സാധിക്കുന്നയാളായതുകൊണ്ട് ഭീമന്റെ പേര് മൃഗോദരൻ. അങ്ങനെ പാണ്ഡവ പക്ഷത്തിലുള്ളവരെല്ലാവരും ശംഖനാദം മുഴക്കിയത് കൊണ്ട് എന്ത് സംഭവിച്ചു? സഘോഷോദാത്ത രാഷ്ട്രാണാം ഹൃദയാനി വ്യധാരയത് നഭശ്ച പൃഥിവീം ചൈവാ തുമലോഭ്യനുനാഥയൻ. വിവിധ ശംഖങ്ങളിൽ നിന്ന് ഉയർന്ന ഈ നാഥഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലികൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. ദുര്യോധന പക്ഷത്തുള്ള ഭീഷ്മാദികൾ ശംഖൂതിയപ്പോൾ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായി പറയുന്നില്ല. പക്ഷേ കാരണം എന്താണ്? കൃഷ്ണ ഭഗവാനിൽ പാണ്ഡവർക്കുള്ള വിശ്വാസത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. ഭഗവാനിൽ അഭയം തേടിയവർക്ക് ഒന്നിനെയും പേടിക്കാനില്ല. അതുകൊണ്ട് ദുര്യോധന പക്ഷത്തുള്ളവരും എല്ലാവരും ശംഖങ്ങളും കാഹളങ്ങളും എല്ലാം ഊതി. പക്ഷെ പാണ്ഡവ പക്ഷത്ത് ആർക്കും പേടിയുള്ളതായിട്ട് പറഞ്ഞില്ല. കാരണം അവർക്കറിയാം ഭഗവാൻ ഉള്ളത് കൊണ്ട് നമുക്ക് ഭഗവാന്റെ സംരക്ഷണം എല്ലായ്പ്പോഴും ഉണ്ടാകുമെന്ന്. അപ്പോൾ പക്ഷേ കൗരവന്മാരുടെ പക്ഷത്തിൽ അവരുടെ ഒപ്പം ഭഗവാൻ ഇല്ലാത്തത് കൊണ്ട്, കൃഷ്ണാർജുനന്മാരുടെ എല്ലാം ശംഖനാദം കേട്ടതുകൊണ്ട് കൗരവ പക്ഷത്തുള്ളവർക്ക് എല്ലാവർക്കും ഭയം ഉണ്ടാകുന്നു. അത് തോൽവിയുടെ ചിഹ്നമാണ് എന്ന് പറയുന്നു. ഇനി യുദ്ധത്തിന് തയ്യാറായി അർജുനൻ അമ്പും വില്ലുമെല്ലാം എടുത്ത് റെഡിയായി നിൽക്കുമ്പോഴാണ് അർജുനന് ഒരു സംശയം അല്ലെങ്കിൽ ഒരു ആഗ്രഹം ഉണ്ടാകുന്നത്. എന്താണത്? ഭഗവാൻ കൃഷ്ണനോട് ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി തന്റെ തേർ കൊണ്ടു നിർത്താനായിട്ട് അർജുനൻ പറയുന്നു. എന്തിനു വേണ്ടിയിട്ടാണത്? അർജുനന്റെ കൊടിക്കൂറമേലുള്ള ഹനുമത് രൂപം മറ്റൊരു വിജയ ചിഹ്നമാണ്. അപ്പോൾ അർജുനന്റെ വിജയത്തിന്റെ ചിഹ്നങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കൊടിക്കൂറയിൽ ഹനുമാന്റെ ചിഹ്നമുണ്ട്. ആ ഹനുമാൻ എല്ലായ്പ്പോഴും വിജയത്തെ പ്രതിനിധീകരിക്കുന്നു. അതുകൊണ്ട് ഹനുമാന്റെ ചിഹ്നവും പാണ്ഡവരുടെ വിജയമായിട്ട് കരുതാം. ഇന്ദ്രിയാധീശനായ സാക്ഷാൽ ശ്രീകൃഷ്ണൻ തന്നെ അർജുനനെ നയിക്കുന്നു. അതെല്ലാം അർജുനന്റെ ഭാവി വിജയത്തിന്റെ സൂചനകളാണ് എന്ന് പറയുന്നു. അപ്പോൾ അഥവ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർതരാഷ്ട്രാൻ കവിധ്വജഃ പ്രവൃത്തെ ശസ്ത്ര സമ്പാദേ ധനുരുദ്യമ്യ പാണ്ഡവഃ ഋഷികേശം തഥാ വാക്യം ഇദമാഹമഹീപദേ. അർജുന ഉവാച സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയമേച്യുത യാവദേതാൻ നിരീക്ഷേഹം യോദ്ധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹ യോദ്ധവ്യം അസ്മിൻ രണസമുദ്യമേ. അങ്ങനെ അർജുനൻ അവരോട് രണ്ടുപേരോടും കൃഷ്ണനോട് പറയുകയാണ്, രണ്ട് സൈന്യത്തിന്റെയും മധ്യത്തിലായിട്ട് തന്റെ സൈന്യത്തെ കൊണ്ടു നിർത്തണമെന്ന്. അപ്പോൾ അർജുനൻ
ഭഗവാനെ വിളിക്കുന്നത് അച്യുതായൻ, അതായത് ഒരിക്കലും വീഴ്ച പറ്റാത്തവൻ. ഭക്തന്മാരുടെ അദ്ദേഹത്തിനുള്ള സ്നേഹത്തിന് ഒരിക്കലും കുറവില്ല. ഭഗവാൻ കൃഷ്ണന്റെ സ്നേഹം കൊണ്ട് മഹൈതുകയായ കരുണയാലും തേരാളിയുടെ സ്ഥാനം ഏറ്റെടുത്തു. അപ്പോൾ അർജുനന്റെ തേരാളിയായിട്ട്, സാരഥിയായിട്ടാണ് ഭഗവാൻ വർത്തിക്കുന്നത്. എങ്കിലും അപ്പോൾ അർജുനൻ പറയുന്നതെല്ലാം ഭഗവാൻ അനുസരിക്കണം. എങ്കിലും താൻ ഭഗവാനാണ്, നീ എന്റെ ഭക്തൻ മാത്രമാണ്, അതുകൊണ്ട് നീ പറയുന്നത് ഞാൻ കേൾക്കേണ്ട ആവശ്യമില്ല എന്നല്ല ഭഗവാൻ പറയുന്നത്. തന്റെ ഭക്തനായതുകൊണ്ട് ആ ഭക്തനോടുള്ള വാത്സല്യം മൂലം ആ ഭക്തന്റെ ആഗ്രഹങ്ങളെല്ലാം ഭഗവാൻ നിറവേറ്റി കൊടുക്കുന്നു. അങ്ങനെയാണ് ഭഗവാനെ അച്യുത എന്നുള്ള പേരോടുകൂടി ആ ഭക്തവത്സരനായിട്ട് വിളിക്കുന്നത് എന്ന്. ശുദ്ധഭക്തന്മാരുടെ ആജ്ഞകൾ നിറവേറ്റുന്നതിലാണ് ഭഗവാൻ കൂടുതൽ സന്തോഷിക്കുന്നത്. ഏത് നിലയിലും അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണ്. അതായത് എല്ലാ ഗുണങ്ങളും പൂർണ്ണമായിട്ടും നിറഞ്ഞിരിക്കുന്ന വ്യക്തിയാണ് ഭഗവാൻ. അദ്ദേഹത്തിന് നമുക്ക് ഒരു കുറവും അദ്ദേഹത്തിൽ കാണുവാനായിട്ട് സാധ്യമല്ല എന്ന്. ഉത്തമ ഭക്തൻ എന്ന നിലയിൽ അർജുനനെ യുദ്ധം ചെയ്യുന്നതിൽ താല്പര്യം ഉണ്ടായിരുന്നില്ല. അനാവശ്യമായ യുദ്ധത്തിന്റെ കാര്യത്തിൽ അവർക്ക് എത്രത്തോളം താല്പര്യമുണ്ടെന്നും അർജുനൻ ആഗ്രഹിച്ചു. അപ്പോൾ അർജുനനെ യുദ്ധം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. ഒരു 5 ഗ്രാമമാണെങ്കിൽ അല്ലെങ്കിൽ ഒരു 5 വീട് ഞങ്ങൾക്ക് തന്നാലും മതി എന്നാണ് പാണ്ഡവർ യുധിഷ്ഠിരൻ ഭഗവാനോട് പറഞ്ഞു വിട്ടത്. ദുര്യോധനനോട് ചോദിക്കാനായിട്ട് ദൂതിന് പോകുമ്പോൾ ഭഗവാനോട് പറഞ്ഞു വിട്ടു, ഞങ്ങൾക്ക് വേറൊന്നും വേണ്ട, 5 വീട് തന്നാലും മതി, ഞങ്ങൾക്ക് യുദ്ധം ചെയ്ത് ആരെയും സംഹരിക്കണമെന്നും ആഗ്രഹമില്ല എന്ന് പറഞ്ഞു വിട്ടു. പക്ഷേ ദുര്യോധനാദികൾ അതിന് സമ്മതിക്കാതെ വന്നപ്പോൾ യുദ്ധം ചെയ്യാതെ നിവൃത്തിയില്ല എന്ന് വന്നു. അപ്പോൾ അർജുനൻ ഇവിടെ ആഗ്രഹിക്കുന്നത്, ദുര്യോധനാദികൾ എത്രമാത്രം ക്രൂരന്മാരും ദുഷ്ടന്മാരുമായിട്ടും അവരുടെ പക്ഷത്ത് ചേർന്ന് നിന്നുകൊണ്ട് ആരെല്ലാമാണ് നമ്മൾക്കെതിരെ യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നത്, അത് എനിക്കൊന്ന് കാണണം. അതായിരുന്നു അർജുനന്റെ ആഗ്രഹം. അങ്ങനെ അർജുനൻ യുദ്ധത്തിന് താൻ ആരോടെല്ലാം പ്രധാനമായിട്ട് യുദ്ധം ചെയ്യണം, നമ്മളോട് എതിർക്കാനായിട്ട് ആരെല്ലാം വന്നു നിൽക്കുന്നു, അവരെയെല്ലാം തനിക്ക് കാണണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഭഗവാനോട് യുദ്ധത്തിന്റെ 2 സൈന്യത്തിന്റെ മധ്യത്തിൽ തന്റെ തേരിനെ കൊണ്ടുവന്ന് നിർത്തുവാനായിട്ട് അർജുനൻ ആഗ്രഹിക്കുന്നു. യോത്സ്യമാനാനവേക്ഷേഹം യയേതേത്ര സമാഗതാഃ ധാർതരാഷ്ട്രസ്യ ദുർബുദ്ധിർയുദ്ധേ പ്രിയചികീർഷവാഃ. സഞ്ജയ ഉവാച ഏവമുക്തോ ഋഷികേശോ ഗുഡാകേശേന ഭാരത സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. അപ്പോൾ അർജുനന്റെ ആ ഒരു ആഗ്രഹം കേട്ടിട്ട് ഭഗവാൻ എന്ത് ചെയ്യുന്നു? തന്റെ രഥത്തെ ആ 2 സൈന്യത്തിന്റെ മധ്യത്തിൽ കൊണ്ടുവന്ന് നിർത്തുന്നു. ഭീഷ്മദ്രോണ പ്രമുഖതഃ സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പശ്യേതാൻ സമവേതാൻ കുരൂനിതി. അങ്ങനെ അർജുനൻ പറയുന്നു, ഭഗവാൻ അർജുനനോട് പറയുന്നു, പാർത്ഥ, അർജുനൻ പറയുന്നു, നോക്കൂ, കുരുക്കളെ നോക്കൂ, ആരൊക്കെയാണ് നിന്നോട് യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നത് എന്ന് നീ ശ്രദ്ധിച്ചു നോക്കണം എന്ന് ഭഗവാൻ അർജുനനോട് പറയുകയാണ്. അപ്പോൾ അർജുനൻ ആരെയെല്ലാമാണ് അവിടെ കാണുന്നത്? താൻ സമീക്ഷ്യ സ കൗന്ദേയഃ സർവാൻ ബന്ധൂനവസ്ഥിതാൻ കൃപയാ പരയാ വിഷ്ടോ വിഷീദന്യതം അബ്രവീത്. അർജുനൻ ആരെയെല്ലാം കാണുന്നു? പിതൃതുല്യരായിട്ടുള്ളവരെ, പിതാമഹന്മാരെ, ഗുരുജനങ്ങളെ, ഭാര്യ, പിതാക്കന്മാർ, സുഹൃത്തുക്കൾ, മക്കൾ, മാതുലന്മാർ, സഹോദരന്മാർ, ഇങ്ങനെ തന്റെ ബന്ധുക്കളായിട്ടുള്ളവരെ എല്ലാവരെയും അർജുനൻ അവിടെ കാണുകയാണ്. എല്ലാ ബന്ധുക്കളും, ഭീഷ്മരെയും സൗമദത്തിനെയും പോലുള്ള മുത്തച്ഛന്മാർ, ദ്രോണാചാര്യർ, കൃപാചാര്യർ മുതലായ ഗുരുജനങ്ങൾ, ശല്യ ശകുനികളെ പോലുള്ള മാതുലന്മാർ, ദുര്യോധനാദികളായ സഹോദരന്മാർ, ലക്ഷ്മണാദികളായ പുത്രന്മാർ, അശ്വത്ഥാമാവ് തുടങ്ങിയ സുഹൃത്തുക്കൾ, കൃതവർമാവിനെ പോലുള്ള ഗുണകാംക്ഷികൾ, അനേകം സുഹൃത്തുക്കളും, ഇതെല്ലാവരും തന്റെ ബന്ധുബാന്ധവന്മാരായിട്ടുള്ള തന്റെ സുഹൃത്തുക്കളായിട്ടുള്ള സഹോദര തുല്യരായിട്ടുള്ളവരെ എല്ലാം കാണുന്നത്. അർജുനൻ ഏത് വിധത്തിലാണ് അവരെയെല്ലാം കാണുന്നത്? തന്റെ ശരീര ബന്ധത്തിലൂടെ കൂടെ, അല്ല ശാരീരികമായിട്ടുള്ള ബന്ധങ്ങളാണ് ഇവയെല്ലാം എന്ന് മനസ്സിലാക്കണം. അങ്ങനെ ഉള്ളവരെയെല്ലാം അർജുനൻ അവിടെ കാണുകയാണ്. അപ്പോൾ ഇത്രയുമാണ് 27ാമത്തെ ശ്ലോകം വരെ. ആ യുദ്ധത്തിന്റെ നിരീക്ഷണമാണ്. ഇനി 28 മുതൽ 46 വരെയുള്ള ശ്ലോകങ്ങൾ അർജുനന്റെ സംശയങ്ങളും അനുകമ്പയും ദുഃഖവും എല്ലാമായിട്ട് കാണുന്നു. അർജുനൻ പറയുകയാണ്, ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അത് കണ്ടിട്ട് അർജുനൻ എന്ത് പറയുന്നു? ബന്ധുക്കളെ കണ്ടതിന് ശേഷം അതിന്റെ പ്രതികരണം,
അർജുനന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അനുകമ്പയുടെ ലക്ഷണങ്ങൾ: അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. കാരണം എന്താണ്? അനുകമ്പയും സഹതാപവും. അവർക്കെല്ലാം മരണം അടുത്തതോർത്ത് ഈ പ്രതികരണം ഉണ്ടാകുന്നു. അതായത് ഇവരെല്ലാവരും തന്റെ ഗുരുജനങ്ങൾ, പിതാമഹന്മാർ, പിതൃതുല്യരായിട്ടുള്ളവർ, തന്റെ മാതുല തുല്യരായിട്ടുള്ളവർ, സഹോദരന്മാർ, സുഹൃത്തുക്കൾ, ഇവർക്കെല്ലാവർക്കും മരണം അടുത്തല്ലോ. അടുത്ത ഒരു 10 ദിവസത്തിനുള്ളിൽ ഓരോരുത്തരായിട്ട് ഇവരെല്ലാം മരിച്ചു വീഴുമല്ലോ എന്നുള്ള ആകുലതയിൽ ഇവരെല്ലാം തന്റെ സ്വന്തക്കാരും മിത്രക്കാരും ബന്ധുക്കാരും എല്ലാമാണ്. പക്ഷേ അടുത്ത കുറച്ച് ദിവസത്തിനുള്ളിൽ ഇവർ ഓരോരുത്തരായിട്ട് ഇല്ലാതാകുന്നു. അതെല്ലാം ഞാൻ കാണണം, ഇതിനെല്ലാം കാരണം ഞങ്ങളായിത്തീരും എന്നുള്ള ആ ഒരു അനുകമ്പയും ഭയവും പിന്നീട് ആ ഒരു വിഷാദവും എല്ലാം മൂലം ഇങ്ങനെ ഒരു പ്രതികരണം ഉണ്ടാക്കുന്നു. അതായത് അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. ഇതെല്ലാം അങ്ങനെ ഒരു അനുകമ്പ മൂലമാണ് ഉണ്ടാകുന്നത്. ഈ പ്രതികരണം ദൗർബല്യം കൊണ്ടല്ല എന്ന്, മൃദുല ഹൃദയത്വം കൊണ്ടാണ്. അത് ശുദ്ധനായ ഭഗവത് ഭക്തരിൽ സ്വാഭാവികമാണ്. അതിന് പേടി കൊണ്ടോ ഭയം കൊണ്ടോ അല്ലെങ്കിൽ ഇവരോടെല്ലാം താൻ എങ്ങനെ യുദ്ധം ചെയ്യും എന്നുള്ള ഒരു ആകാംക്ഷ കൊണ്ടല്ല. പിന്നെയോ അനുകമ്പ, മൃദുല ഹൃദയത്വം, കരുണ, ഇതെല്ലാം കൊണ്ടാണ് അർജുനൻ ഇങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായത്. അത് ഭഗവാന്റെ ഭക്തന്മാരിൽ ഇതെല്ലാം സാധാരണമായിട്ട് കാണുന്നതാണ് എന്ന് പറയുന്നു. അവരുടെ സമരവീര്യം കണ്ട് അദ്ദേഹം അമ്പരന്ന് പോയി. കാരണം പരസ്പരം യുദ്ധം ചെയ്ത് വധിക്കുവാനായിട്ട്, പരസ്പരം അന്യോന്യം മരിക്കാൻ പോലും മടിയില്ലാതെ യുദ്ധം ചെയ്യാനായിട്ട് അവർ വന്നിരിക്കുന്നത് കണ്ടിട്ട് അർജുനന് അമ്പരപ്പുണ്ടായി എന്ന്. അപ്പോൾ നിർവ്യാജ്യമായ ഭഗവത് ഭക്തിയുള്ള ഏതൊരാളിലും ദിവ്യന്മാർക്കും ദേവന്മാർക്കുമുള്ള സർവഗുണങ്ങളും ഉണ്ടായിരിക്കുമെന്ന്. വേറെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? 29ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു. ശരീരം വിറയ്ക്കുന്നു, രോമാഞ്ചം ഉണ്ടാകുന്നു, ഗാന്ധീവം കയ്യിൽ നിന്ന് വഴുതി വീഴുന്നു, തൊലി ചുട്ടുനീറുന്നു. ഇതെല്ലാം അർജുനൻ പറയുന്നു. അതുകൊണ്ട് എനിക്ക് യുദ്ധം ചെയ്യാനായിട്ട് സാധ്യമാകുന്നില്ല എന്ന്. ശരീരം വിറയ്ക്കുന്നതും രോമാഞ്ചം വരുന്നതും എല്ലാം എങ്ങനെയും ഉണ്ടാകാം. ആധ്യാത്മികമായ ആനന്ദ അനുഭൂതി കൊണ്ടുണ്ടാകാം, അല്ലെങ്കിലോ ഭൗതിക സാഹചര്യത്തിൽ നിന്നുണ്ടാകുന്ന ഭയം കൊണ്ടും ഉണ്ടാകാം. അപ്പോൾ അർജുനന് ഇവിടെ ഭയമില്ല, പിന്നെയോ അനുകമ്പ മാത്രമാണ് ഉണ്ടായത്, കരുണയാണ് ഉണ്ടായത്. അതെല്ലാം ഒരു ഭക്തന്റെ ഒരു പ്രതികരണങ്ങളാണ് എന്നിവിടെ പറയും. അങ്ങനെ അർജുനൻ ഇവിടെ പറയുകയാണ്, നച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. കാരണം എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടെ സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ കേശവ, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത് എന്ന് അർജുനൻ പറയുന്നത്. എമ്പാടും ദൗർഭാഗ്യമാണ് കാണുന്നത്. കാരണം ഇവരെല്ലാവരെയും താൻ സംഹരിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ തനിക്ക് ഒരിക്കലും സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ഐശ്വര്യങ്ങളൊന്നും അനുഭവിക്കാൻ സാധ്യമാകുകയില്ല എന്ന്. അതെന്തുകൊണ്ടാണ്? മനോദൗർബല്യമാണ് എന്നിവിടെ പറയുന്നു. അർജുനന്റെ ലക്ഷണം തന്നെത്താനെ മറന്നു പോകുന്നത് മനോദൗർബല്യമാണ്. കാരണം ഭൗതിക വിഷയങ്ങളിലെ അമിതമായ ആസക്തി, അത് കാരണം ഭൗതികമായിട്ടുള്ള ആസക്തിയാണ് കാണുന്നത്. ശാരീരികമായിട്ടുള്ള ആസക്തി മൂലം തന്റെ ബന്ധുമിത്രാദികളെല്ലാം തന്നെ വിട്ടു പോകുമല്ലോ എന്നുള്ള ആ ഒരു പേടി. അതുകൊണ്ട് അർജുനന്റെ അവരില്ലാതെ താൻ എങ്ങനെ ഈ ഐശ്വര്യത്തെ അനുഭവിക്കേണ്ടി വരുന്നു, അങ്ങനെയെല്ലാം ഉള്ള ചിന്ത മൂലം അർജുനന് തന്നെ മറന്നു പോകുന്നു. മനോദൗർബല്യമാണ് അത് എന്നാണ് ഇവിടെ പറയുന്നത്. നച ശ്രേയോനു പശ്യാമി ഹത്വാ സ്വജനമാഹവേ ന കാംക്ഷേ വിജയം കൃഷ്ണ നച രാജ്യം സുഖാനിച്ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എന്ത് ഗുണവും ഉണ്ടാകുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാകട്ടെ സുഖമാകട്ടെ എനിക്ക് വേണ്ട എന്ന്. അതായത് ബന്ധുക്കളില്ലാതെ തനിക്ക് രാജ്യം അനുഭവിക്കേണ്ട കാര്യമില്ല, എനിക്കതിൽ താല്പര്യമില്ല എന്ന് അർജുനൻ പറയുന്നു. അപ്പോൾ ഇവിടെ അർജുനൻ എന്തൊക്കെയാണ് മറന്നു പോകുന്നത്? കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ച് യുദ്ധക്കളത്തിൽ വീണ് മരിക്കുന്നവർ അവർ സൗരമണ്ഡലത്തെ പ്രാപിക്കുന്നു. അല്ലെങ്കിൽ ലൗകിക ജീവിതം ത്യജിച്ച് ആധ്യാത്മിക സംസ്കാരത്തിന് സ്വയം സമർപ്പിച്ചവൻ, അവർക്കെല്ലാവർക്കും ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് ഉയർന്ന് സൗരമണ്ഡലത്തെ പ്രാപിക്കുവാൻ സാധിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ യുദ്ധത്തിൽ മരിച്ചു എന്ന് പറഞ്ഞിട്ട് അവർക്കാർക്കും ദോഷങ്ങളൊന്നും വരുന്നില്ല, പിന്നെയോ അവർക്ക് നല്ലത് മാത്രമേ വരുന്നുള്ളൂ. പക്ഷെ അർജുനൻ എന്ത് വിചാരിക്കുന്നു? ജീവിതത്തിൽ സുഖിക്കാൻ കഴിയില്ല ബന്ധുക്കളെ കൊന്നിട്ട് എന്നെല്ലാം വിചാരിക്കുന്നത് ജീവജാലങ്ങൾ ശാരീരിക ബന്ധങ്ങളാൽ ആകൃഷ്ടരാകുകയും അങ്ങനെ സന്തോഷിക്കാമെന്ന് ആശിക്കുകയും ചെയ്യുന്നവർക്കാണ് ഇങ്ങനെയെല്ലാം ഉണ്ടാകുന്നത്. ശാരീരികമായിട്ട് ചിന്തിക്കുന്നവർക്ക്, അല്ലാതെ
ആധ്യാത്മികമായിട്ട് ചിന്തിക്കുന്നവർ ഇങ്ങനെ ചിന്തിക്കുകയില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇനി അർജുനൻ പറയുന്നു, അടുത്ത 3 ശ്ലോകത്തിലൂടെ അർജുനൻ പറയുകയാണ്, ത്രൈലോക്യമാകെ നേടാമെന്ന് വന്നാലും യുദ്ധം ചെയ്യാൻ ഞാൻ തയ്യാറല്ല എന്ന് പറയുന്നു അർജുനൻ. കാരണം എന്താണ്? ഇവിടെ അർജുനൻ ഭഗവാനെ ഗോവിന്ദൻ എന്ന് വിളിക്കുന്നു. ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്ന ഭഗവാനെയാണ് ഗോവിന്ദൻ എന്ന് വിളിക്കുന്നത്. എന്റെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കണം, തനിക്ക് സന്തോഷം തരുന്നത് എന്താണ് എന്ന് ഭഗവാൻ മനസ്സിലാക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് ഗോവിന്ദ എന്ന് വിളിക്കുന്നു. അപ്പോൾ അർജുനൻ ഭഗവാനോട് പറയുകയാണ്, ത്രൈലോക്യമെല്ലാം എനിക്ക് ലഭിച്ചാലും ഇവരെല്ലാം ഇല്ലാതെ എനിക്ക് ഇതൊന്നും അനുഭവിക്കാനുള്ള ആസക്തിയില്ല എന്നാണ് അർജുനൻ പറയുന്നത്. പാപമേവാശ്രയേ തസ്മാൻ ഹത്വേതാനാഥതായിനഃ തസ്മാൻ അർഹാവയം ഹന്തും ധാർതരാഷ്ട്രാൻ സ്വബാന്ധവാൻ സ്വജനം ഹി കഥം ഹത്വാ സുഖിനസ്യാമ മാധവ. അപ്പോൾ ഇവിടെ അർജുനൻ പറയുന്നു, ഇവരെല്ലാവരും അക്രമികളാണ്. അക്രമികൾ ആരൊക്കെയാണെന്ന് ഇവിടെ കൊടുത്തിരിക്കുന്നു. വിഷം കൊടുക്കുന്നവൻ, വീട് തീവയ്ക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. ഇവരെല്ലാവരും ഈ 6 വിധത്തിലുള്ളവരെ അക്രമികൾ എന്ന് വിളിക്കാം. അപ്പോൾ അർജുനൻ പറയുന്നു, ഇവരെല്ലാവരും ദുര്യോധന പക്ഷത്തിലുള്ളവരെല്ലാവരും അക്രമികളാണ്, എങ്കിലും ഞാൻ അവരെ വധിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന്. അപ്പോൾ അക്രമികൾ ആരൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ദുര്യോധനാദികൾ പാണ്ഡവരോട് ചെയ്തിട്ടുണ്ട്. ഭീമന് വിഷം കൊടുത്തിട്ടുണ്ട് ദുര്യോധനാദികൾ. അരക്കില്ലം എന്നൊരു വീടുണ്ടാക്കിയിട്ട് അവസാനം അതിൽ തീ വെച്ചിട്ട് പാണ്ഡവന്മാരെ കൊല്ലാൻ നോക്കിയിട്ടുണ്ട്. മാരകായുധങ്ങൾ കൊണ്ട് അവരെ ആക്രമിച്ചിട്ടുണ്ട്. അവരുടെ സ്വത്തെല്ലാം കൊള്ളയടിച്ചു. പാണ്ഡവരുടെ സ്വത്തെല്ലാം, ഇന്ദ്രപ്രസ്ഥം ഉൾപ്പെടെയുള്ള സ്വത്തെല്ലാം ദുര്യോധനാദികൾ തനിക്ക് വശപ്പെടുത്തി. അവരുടെ ഭൂമിയെല്ലാം കയ്യേറി. അവരുടെ ഭാര്യയെ അപമാനിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഇങ്ങനെയുള്ളവരെ വധിക്കാം എന്നാണ് ശാസ്ത്രങ്ങൾ പറഞ്ഞിട്ടുള്ളത്. കാരണം അതിൽ പാപം വരുന്നില്ല. കാരണം ഇവരെല്ലാവരും അക്രമികളാണ്. അക്രമികളെ വധിക്കുന്നത് കൊണ്ട് നമ്മൾക്ക് പാപം വരുന്നില്ല. എങ്കിലും ഇവിടെ അർജുനൻ പറയുന്നു, ഇവരെല്ലാം അക്രമികളാണെങ്കിലും ഇവരെ വധിക്കുന്നത് പാപമാണ് എന്ന്. അതുകൊണ്ട് ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല എന്ന് അർജുനൻ പറയുകയാണ്. ഇവരെല്ലാം അക്രമികളാണെങ്കിൽ കൂടെ ഇവരെ നമ്മൾ വധിക്കുന്നത് ഉചിതമല്ല എന്ന്. കാരണം എന്താണ് പറയുന്നത്? സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് നമുക്ക് എന്ത് നേടാനാണ് എന്നാണ് അർജുനന്റെ ചോദ്യം. ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? ഇതെല്ലാം അർജുനന്റെ അനുകമ്പയും അർജുനന്റെ മൃദുല ഹൃദയത്വവുമാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇനി അടുത്തതായിട്ട് അർജുനൻ പറയുന്നു, ഇതെല്ലാം ഒരു പാപമാണ്, മൃദുല ഹൃദയത്വം, അനുകമ്പ എന്നെല്ലാം കഴിഞ്ഞു. പിന്നീട് അടുത്തതായിട്ട് അർജുനൻ പറയുന്നത് കുലക്ഷയം, അതായത് അവരെയെല്ലാം ഭരിക്കുന്നത് മുഴുവൻ അവരുടെ എല്ലാം ഫാമിലി ട്രഡീഷൻ ഇല്ലാതാക്കുന്നു, അല്ലെങ്കിൽ അവരുടെ എല്ലാം കുടുംബത്തിനെ നമ്മൾ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് അർജുനന്റെ അടുത്ത വാദമായിട്ട് അർജുനൻ പറയുന്നത്. യദ്യപ്യേതേന പശ്യന്തി ലോപോപഹത ചേതസഃ കുലക്ഷയകൃതം ദോഷം മിത്രദ്രോഹേ ച പാതകം കഥം ന നേയമസ്മാഭിഃ പാപദസ്മാനി വർത്തിതും കുലക്ഷയകൃതം ദോഷം പ്രപശ്യദ്ഭിർജനാർദ്ദന. കുലക്ഷയേ പ്രണശ്യന്തി കുലധർമാ സനാതനാഃ ധർമ്മേ നഷ്ടേ കുലം കൃഷ്ണം അധർമ്മോഭിഭവത്യുത. അതായത് അർജുനൻ പറയുന്നു, ഇങ്ങനെയുള്ള അവിടെ യുദ്ധത്തിൽ വന്നിരിക്കുന്ന ആ കുടുംബത്തിലെ നാഥന്മാരെ എല്ലാം നമ്മൾ വധിക്കുകയാണെങ്കിൽ പിന്നീട് ആ കുടുംബത്തിൽ നാഥന്മാരില്ലാതാകുന്നു. ആ കുടുംബത്തിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും വഴി കാണിച്ചു കൊടുക്കാനായിട്ട് പിന്നെ കുടുംബനാഥന്മാരില്ലാതാകുന്നു. അതുവഴി ആ കുടുംബം തന്നെ നശിച്ചു പോകുമെന്നാണ് അർജുനന്റെ വാദം. ലോഭാവേശം കൊണ്ട് എതിർ സൈന്യം ഹിംസയിൽ ദോഷം കാണുന്നില്ല എന്ന് അർജുനൻ മനസ്സിലാക്കുന്നു. അർജുനന് ഈ യുദ്ധത്തിന്റെ ഫലം മനസ്സിലാകുന്നു. ഈ പാപകർമ്മങ്ങളിൽ വ്യാപൃതരായിട്ട് കാര്യമില്ല എന്നും മനസ്സിലാകുന്നു. അപ്പോൾ അങ്ങനെ അർജുനന്റെ ചിന്ത എന്താണ്? കുലവംശം നശിക്കുന്നതോടുകൂടി കുലധർമ്മങ്ങൾ നശിക്കുന്നു. വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമിക കൃത്യത്തിൽ ഏർപ്പെടുന്നു. പിന്നീടോ അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ കുലം തന്നെ ഇല്ലാതായി. കുലത്തിന്റെ എല്ലാ പാരമ്പര്യങ്ങളും, ആ കുലത്തിന്റെ ചടങ്ങുകളെല്ലാം നിന്നു പോകുന്നു. വംശത്തിൽ നല്ല ഒരു സ്വഭാവത്തോടു കൂടി, ക്യാരക്ടറോട് കൂടി വളർത്താനായിട്ട് ആരും ഇല്ലാതാകുന്നു. അതുകൂടാതെ പല മുതിർന്നവരുടെ ചുമതലയാണ് ജനനം മുതൽ മരണം വരെ തുടരുന്ന ശുദ്ധീകരണ പ്രക്രിയകളെല്ലാം നടക്കുക. ഒരു കുട്ടി ജനിച്ച് ആ കുട്ടി വളർന്നു വരുന്നതോടുകൂടി ആ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ആചാരങ്ങളെല്ലാം പഠിപ്പിച്ചു കൊടുക്കേണ്ടതും ചുമതലകളെല്ലാം തലമുതിർന്നവരുടെയാണ്. അതെല്ലാം ഇല്ലാതാകുന്നു. കൂടാതെ
മൃതി അടഞ്ഞാൽ മരിച്ചു പോയി കഴിഞ്ഞാൽ ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള കുടുംബാചാരങ്ങൾ നിലനിന്ന് പോയേക്കാം. ഇളം തലമുറക്കാർ അതുവഴി അധാർമിക കൃത്യങ്ങൾ സ്വഭാവത്തിൽ കൈക്കൊള്ളാം. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആത്മീയ മുക്തിക്കുള്ള അവസരം നഷ്ടപ്പെടുകയാണ്. ആചാര്യങ്ങൾ സ്വഭാവങ്ങൾ എന്നെല്ലാം ഇല്ലാതെ സമൂഹത്തിലെ ആചാരങ്ങളൊന്നും അനുസരിക്കാതെ അധർമ്മികളായിട്ട് വളർന്നു വന്നാൽ അങ്ങനെ അവർക്ക് ആത്മീയമായിട്ടുള്ള ഒരവസരം ഇല്ലാതാകുന്നു. ആത്മമുക്തിക്ക് വേണ്ടിയിട്ടുള്ള അവസരം ഇല്ലാതാകുന്നു. അതുകൂടാതെ മരിച്ചവർക്ക്, പിതൃക്കൾക്ക് പിണ്ഡം സമർപ്പിക്കാൻ പോലും ആരും ഇല്ലാതെയാകുന്നു. അങ്ങനെയുള്ള ചിന്തകളെല്ലാമാണ് അർജുനന് വരുന്നത്. അതുവഴി എന്ത് സംഭവിക്കുന്നു? ആ കുലത്തിന്റെ, ആ വംശം തന്നെ ഇല്ലാതാകുന്നു എന്നാണ് അർജുനൻ പറയുന്നത്. അപ്പോൾ ജനനം മുതൽ മരണം വരെയുള്ള 16 സംസ്കാരങ്ങളുണ്ട്. ഷോഡശ സംസ്കാരങ്ങൾ എന്ന് പറയും. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എന്തൊക്കെയാണത്? ഗർഭാധാനം. ഗർഭധാരണത്തിന് മുൻപ് ഒരു സംസ്കാരമുണ്ട്, അതിനെ ഗർഭാധാനം എന്ന് പറയുന്നു. ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ 3-ാമത്തെ മാസം പുംസവനം. പിന്നീട് സീമന്തം. കുഞ്ഞ് ജനിക്കുന്നതിന് മുൻപ് അമ്മയ്ക്ക് ചെയ്യുന്നതാണ് സീമന്തം എന്നുള്ള ചടങ്ങ്. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ദാതകർമ്മം, പിന്നീട് നാമകരണം, പിന്നീട് ആദ്യമായി കുട്ടിയെ പുറത്തു കൊണ്ടുവരുന്ന നിഷ്ക്രാമണം, പിന്നീട് അന്നപ്രാശനം. കുട്ടിക്ക് ആദ്യമായിട്ട് ചോറ് കൊടുക്കുന്നു, അത് അന്നപ്രാശനം. പിന്നീട് ആദ്യമായിട്ട് മുടി മുറിക്കുന്നു, അതിന് ചൂടാകരണം എന്ന് പറയുന്നു. പിന്നീട് ചെവി തുളയ്ക്കുന്ന, ആദ്യമായിട്ട് ചെവി തുളയ്ക്കുന്നതിനെ കർണവേദം എന്ന് പറയുന്നു. പിന്നീട് ആദ്യമായിട്ട് എഴുത്തിനിരുത്തുമ്പോൾ വിദ്യാരംഭം. പിന്നീട് ഉപനയനം, ബ്രാഹ്മണർക്കുള്ളതാണത്. ഉപനയനം, പുണൽ ധരിക്കുമ്പോൾ ഉപനയനം. പിന്നീട് പ്രൈശർത്ഥം, ഓരോ വർഷവും പഠനത്തിന് മുമ്പും ശേഷവും പ്രൈശർത്ഥം എന്ന് നടക്കുന്നു. പിന്നീട് ആൺകുട്ടിയാണെങ്കിൽ കേശന്തം, പിന്നീട് ഋതുശുദ്ധി. പെൺകുട്ടിയാണെങ്കിൽ പിന്നീട് വിദ്യാർത്ഥി ജീവിതം കഴിഞ്ഞ്, ബ്രഹ്മചര്യം കഴിഞ്ഞ് പിന്നീട് സമാവർത്തനം, പിന്നീട് വിവാഹം. ബ്രഹ്മചര്യം കഴിഞ്ഞു, വൈവാഹിക ജീവിതത്തിൽ അതായത് വിവാഹം കഴിച്ച് ഒരു ആ പ്രവേശത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ബ്രഹ്മചര്യം ഉപേക്ഷിച്ച് ഗൃഹസ്ഥനാകുന്ന അവസ്ഥയ്ക്ക് വിവാഹം. പിന്നീട് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അന്ത്യേഷ്ടി, നമ്മുടെ മരിച്ചു കഴിഞ്ഞുണ്ടാകുന്ന സംസ്കാര ചടങ്ങുകളെല്ലാം. ഇതെല്ലാം 16 ഷോഡശ സംസ്കാരങ്ങൾ നമ്മൾ ഒരു മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ മരണം വരെ ചെയ്യേണ്ടതായിട്ടുള്ളതാണ്. അപ്പോൾ അർജുനൻ പറയുന്നത്, നമ്മൾ ഇങ്ങനെ വംശത്തിലെ മുതിർന്നവരെയെല്ലാം വധിച്ചു കഴിഞ്ഞാൽ ആ വംശത്തിൽ, അവരുടെ എല്ലാം വീടുകളിൽ, കുടുംബങ്ങളിൽ ഇതെല്ലാം ചെയ്യാനായിട്ട് ആരും ഉണ്ടാകുകയില്ല, പറഞ്ഞു കൊടുക്കാൻ ആരും ഉണ്ടാകുകയില്ല. അതുവഴി ആ കുടുംബത്തിന്റെ സംസ്കാരത്തെ തന്നെ നമ്മൾ ഇല്ലാതാക്കുന്നു എന്നാണ് അർജുനൻ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ അധർമാഭിഭവാ കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രീയഃ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കരഃ സങ്കരോ നരകായൈവ കുലഘ്നാനാം കുലസ്യ ച പതന്തി കിതരോ ശേഷാം ലുപ്തപിണ്ഡോദകക്രിയഃ ദോഷൈരേതൈഃ കുലഘ്നാന വർണ്ണസങ്കരകാരകൈഃ ഉത്സാദ്യതേ ജാതിധർമാഃ കുലധർമാശ്ച ശാശ്വതാ ഉത്സന്ന കുലധർമാണ മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസോ ഭവതീത്യനുശുശ്രുമ. അപ്പോൾ അർജുനൻ പറയുന്നു, തലമുതിർന്നവരുടെ ചുമതലയാണ് ജനനം മുതൽ മരണം വരെ തുടർന്ന ശുദ്ധീകരണ പ്രക്രിയകൾ നടത്തുക. മൃതിയടഞ്ഞാൽ ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള കുടുംബാചാരങ്ങൾ നിലച്ചേക്കാം. ഇളം തലമുറക്കാർ അധാർമിക സ്വഭാവം കൈക്കൊള്ളും. ആത്മീയ മുക്തിക്കുള്ള അവസരം നഷ്ടപ്പെടുന്നു. അങ്ങനെ യുദ്ധവും പകർച്ചവ്യാധിയും അടിക്കടി ക്ഷയിപ്പിക്കാൻ തുടങ്ങും. വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. വർണ്ണസങ്കരത്തിലൂടെ കുട്ടികൾ ജനിക്കുന്നു. സ്ത്രീകൾ ദുഷിച്ചു പോകും. കുലധർമ്മത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ പിന്നീട് സ്ത്രീകൾ ദുഷിച്ചു പോകും. വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അങ്ങനെ ജീവിതം തന്നെ നരകതുല്യമായിട്ട് മാറുന്നു. കുടുംബങ്ങളും കുടുംബ പാരമ്പര്യങ്ങളില്ലാതെ ജീവിതം തന്നെ നരകതുല്യമാകുന്നു. പിതൃക്കൾ അധപ്പതിക്കുന്നു. അങ്ങനെ വരുമ്പോൾ അർജുനൻ പറയുകയാണ്, ഇങ്ങനെ കുലധർമ്മങ്ങൾ നശിപ്പിക്കുന്നവർക്ക് നരകത്തിൽ പോകേണ്ടി വരും. ഇത് ഞാൻ പഠിച്ചിട്ടുണ്ട് എന്ന് അർജുനൻ പറയുന്നു. ഇങ്ങനെ കുലധർമ്മം ഇല്ലാതാക്കി, കുലത്തിലെ മുതിർന്നവരെയെല്ലാം വധിച്ച് കുലധർമ്മത്തെ ഇല്ലാതാക്കി കുലത്തിന് ദോഷം സംഭവിപ്പിക്കുന്നവർക്ക് നരകത്തിൽ പോകേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ അർജുനൻ പറയുകയാണ്, ഇങ്ങനെയെല്ലാം നമ്മൾ പാപം ചെയ്യുകയല്ലേ എന്ന് അർജുനന്റെ ചോദ്യം. അഹോഭത മഹത് പാപം കർത്തും വ്യവസിതാ വയം യത് രാജ്യസുഖലോഭേന ഹന്തും സ്വജനമുദ്യതാഹ. അർജുനൻ പറയുന്നു, ഇവിടെ സമൂഹത്തിന്റെ തന്നെ നാശമാണ് ഇങ്ങനെ സംഭവിക്കുക. തലമുതിർന്നവരെ ഹനിച്ചാൽ 1 മുതൽ 1-39 ശ്ലോകത്തിൽ പറയുന്നു, കുലവംശനാശം സംഭവിക്കും, വൈദിക ആചാര്യങ്ങൾ അവസാനിക്കും, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിൽക്കുന്നു, സ്ത്രീകൾ ദുഷിച്ചു പോകുന്നു,
വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അങ്ങനെ സമൂഹം, ഇപ്പോഴത്തെ സമൂഹം അങ്ങനെയാണ് നടക്കുന്നത് എന്നിവിടെ കാണിച്ചിരിക്കുന്നു. ഇപ്പോഴത്തെ സമൂഹത്തിൽ അങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. സ്ത്രീകൾ, ദുഷിച്ച സ്ത്രീകൾ, ആർക്കും വേണ്ടാത്ത കുട്ടികൾ ഉണ്ടാകുന്നു, വർണ്ണസങ്കരത്തിൽപ്പെടുന്ന കുട്ടികൾ ഉണ്ടാകുന്നു. അങ്ങനെ സമൂഹം തന്നെ നശിച്ചു പോകുകയാണ്. ക്ഷേമ പ്രവർത്തനങ്ങളൊന്നും ഇല്ലാതെ സമൂഹം നശിച്ചു പോകുന്നു എന്ന്. അപ്പോൾ അങ്ങനെ അതിന് താൻ പാപം ചെയ്യുകയാണോ? ആ പാപം ചെയ്ത് പിന്നീട് നമ്മൾ നരകത്തിൽ പോകേണ്ടി വരില്ലേ എന്നുള്ള ചോദ്യമാണ് അർജുനനുണ്ടാകുന്നത്. അങ്ങനെ രാജ്യം നേടി സുഖിക്കാൻ വേണ്ടിയിട്ട് ഇത്രയെല്ലാം നമ്മുടെ സ്വന്തപ്പെട്ടുള്ള ആൾക്കാരെ വധിക്കണം, അതുകൂടാതെ അവരുടെ കുടുംബമെല്ലാം അങ്ങനെ നശിച്ചു പോകുന്നു. അങ്ങനെ ഉള്ള ഒരു എന്തിനു വേണ്ടിയിട്ട്? വെറും ഈ രാജ്യത്തെ ലഭിക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം താൻ ചെയ്യേണ്ടി വരുമല്ലോ എന്നുള്ള ചിന്തയിൽ അർജുനൻ എന്ത് ചെയ്യുന്നു? അർജുനൻ ഏവമുക്വാർജുന സംഘേ രഥോപസ്തവുപാവിശത് വിസൃജ്യ സശരം ചാപം ശോകസംവിഘ്നമാനസഃ. അങ്ങനെ അർജുനൻ രണാങ്കണത്തിൽ വെച്ച ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായിക്കൊണ്ട് തേരിലിരിപ്പായി. അപ്പോൾ അർജുനൻ ഇതെല്ലാം ആലോചിച്ചുകൊണ്ട് കൃഷ്ണനോട് ഇതെല്ലാം വിവരിച്ച് പറഞ്ഞു. ഇവരെല്ലാം കൊല്ലുന്നത് മൂലം ഇത്രയെല്ലാം ദോഷങ്ങൾ ഉണ്ടാകുന്നു. ഞാൻ ഇവരാരും ഇല്ലാതെ, തന്റെ ബന്ധുക്കളും മിത്രക്കാരും എല്ലാം ഇല്ലാതെ എനിക്ക് ഈ യുദ്ധം ജയിച്ചിട്ട് ആ സുഖമൊന്നും എനിക്ക് അനുഭവിക്കേണ്ട, അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഇവരെല്ലാം കൊല്ലേണ്ടി വരുമല്ലോ എന്നുള്ള ഒരു കാര്യം. മൂന്നാമത്, ഇവരെല്ലാം വധിക്കുന്നത് വഴി അത് പാപമല്ലേ? എന്റെ ഗുരുജനങ്ങളല്ലേ, പിതൃക്കളല്ലേ, പിതാമഹന്മാരല്ലേ? ഇവരെല്ലാം വധിക്കുന്നത് നമുക്ക് പാപമായിരിക്കും. നാലാമതായിട്ട്, ഇവരെ വധിക്കുന്നത് വഴി കുടുംബത്തിന്റെ പാരമ്പര്യം തന്നെ നമ്മൾ ഇല്ലാതാക്കും. അതുവഴി നമുക്ക് നരകത്തിൽ പോകേണ്ടതായിട്ട് വരും. ഇങ്ങനെയെല്ലാം ഉള്ള ആ ചിന്തകൾ മൂലം അർജുനൻ തന്റെ യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ള വിചാരത്തിൽ, ഞാൻ യുദ്ധം ചെയ്യില്ല എന്നുള്ള വിചാരത്തിൽ അമ്പും വില്ലും എല്ലാം താഴെയിട്ട് ആ തേരിൽ ഇരിപ്പായി എന്ന്. അങ്ങനെ അത് മൃദുല ഹൃദയം കൊണ്ടാണ് ഇങ്ങനെയുള്ള ചിന്തകളെല്ലാം ഉണ്ടാകുന്നത് എന്നിവിടെ പറയുന്നു. അങ്ങനെ ദയാലുവും മൃദുല ഹൃദയനും ഭഗവത് സേവാനിരതനുമായ അദ്ദേഹം ആത്മജ്ഞാനത്തിന് അർഹൻ തന്നെ. അതായത് പ്രഭുപാദ ഇവിടെ പറയുന്നു, അങ്ങനെ മൃദുല ഹൃദയനാണ്, ഭക്തനാണ്. ഇതെല്ലാം കൊണ്ട് അർജുനൻ ആ ഭഗവാന്റെ ഉപദേശങ്ങൾ സ്വീകരിക്കാനായിട്ട് തീർച്ചയായിട്ടും അർഹനാണ് എന്ന് പറയും. ഇങ്ങനെ യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? അർജുനന് ബന്ധുക്കളെ കൊന്നിട്ട് പിന്നീട് സ്വയം ആ രാജ്യത്തെ ആസ്വദിക്കാനായിട്ട് ആഗ്രഹമില്ല. കുടുംബത്തിന്റെ നാശം, കുലത്തിൽ അധർമ്മവും വേണ്ടാത്ത മക്കളും മുന്നിട്ട് നിൽക്കുന്നു. വൈദിക ആചാരങ്ങൾ നിലച്ചേക്കാം. കുടുംബങ്ങൾക്കും കളഞ്ഞു കുളിച്ചവർക്കും ജീവിതം നരകതുല്യമായി മാറുന്നു. പിന്നീടോ വിശുദ്ധിയും പാപകർമ്മത്തിന്റെ ഭയവും, കുടുംബത്തിനെ നശിപ്പിക്കുന്നതിനും തലമുതിർന്നവരെ കൊല്ലുന്നതിന്റെയും പാപകർമ്മങ്ങൾക്ക് രാജകീയ ആനന്ദം, സന്തോഷം ലഭിക്കുന്നത് വിലമതിക്കുന്നതല്ലെന്ന് അർജുനൻ കരുതുന്നു. പക്ഷെ ഇതെല്ലാം അടുത്ത അധ്യായത്തിൽ ഭഗവാൻ ഇതെല്ലാം നിഷേധിക്കുന്നുണ്ട്. ആദ്യത്തേത് 2:11 മുതൽ 30 വരെയുള്ള ഭഗവാന്റെ ശ്ലോകത്തിലൂടെ, ഉപദേശത്തിലൂടെ ഭഗവാൻ ഇതെല്ലാം നിഷേധിക്കുന്നു. പിന്നീട് 31 മുതൽ 32 വരെ അവരെ വധിക്കുന്നത് മൂലം കുഴപ്പമൊന്നുമില്ല എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. അങ്ങനെ അടുത്ത അധ്യായത്തിലൂടെ അർജുനന്റെ ഈ വാദങ്ങളെയെല്ലാം ഭഗവാൻ നിഷേധിക്കുന്നു. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അർജുനന്റെ ആ മൃദുല ഹൃദയത്വം മൂലം, അനുകമ്പ മൂലം അർജുനൻ എന്തെല്ലാം ഇവിടെ ഭഗവാനോട് വാദങ്ങൾ പറഞ്ഞാലും അടുത്ത അധ്യായത്തിൽ, 2ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ അതെല്ലാം നിഷേധിക്കുന്നു. അർജുനന് ഉപദേശം കൊടുക്കുവാൻ ആഗ്രഹിക്കുകയാണ്. എതിർകക്ഷികൾ യുദ്ധത്തിന് ഒരുങ്ങി വന്നിരുന്നപ്പോൾ വീരനായ യോദ്ധാവ് അർജുനൻ ഇത് സൈന്യങ്ങളിലുമുള്ള തന്റെ അടുത്ത ബന്ധുക്കളും അധ്യാപകരും സുഹൃത്തുക്കളും യുദ്ധത്തിന് ജീവൻ ബലിയർപ്പിക്കാൻ തയ്യാറായി നിൽക്കുന്നത് കണ്ടു. ദുഃഖവും അനുകമ്പയും പൂണ്ട് അർജുനൻ ശക്തിയിൽ പരാജയപ്പെട്ടു. അവന്റെ മനസ്സ് അന്താളിച്ചു, ദൃഢനിശ്ചയം ഉപേക്ഷിച്ചു. യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? മൃദുല ഹൃദയത്വം, ആസ്വാദനം, കുടുംബത്തിന്റെ നാശം, വിശുദ്ധിയും പാപകർമ്മത്തിന്റെ ഭയവും. തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അർജുനൻ എന്താണ് ചെയ്യാൻ, തനിക്ക് എന്താണ് ചെയ്യാൻ ശ്രേയസ്സായിട്ടുള്ളത് എന്ന് തീരുമാനിക്കാനുള്ള ആ ഒരു അവസ്ഥ, അതായത് തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അർജുനൻ എന്ത് ചെയ്യുന്നു? സറണ്ടർ അൺടു മീ, ഭഗവാന് ശരണാഗതനാകുകയാണ്. അടുത്ത അധ്യായത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും അർജുനൻ ഭഗവാനോട് ശരണാഗതനാകുന്നു. എന്നെ ശിഷ്യനായി സ്വീകരിച്ചുകൊണ്ട് എനിക്ക് ഉപദേശം തരൂ എന്ന് അർജുനൻ പറയുന്നു. അതായത് എനിക്ക് സ്വയം തീരുമാനമെടുക്കാൻ സാധ്യമാകുന്നില്ല. എനിക്ക് കർത്തവ്യം എന്താണ്, എനിക്ക് ശ്രേയസ്സായിട്ടുള്ളത് എന്താണ്, ഞാൻ എന്തുകൊണ്ട് ഇവിടെ ഞാൻ ഈ ഒരു പരിസ്ഥിതിയിൽ എനിക്ക് തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ എനിക്ക് ശ്രേയസ്സായിട്ടുള്ളത് എന്താണ് എന്ന് അങ്ങ് എനിക്ക് ഉപദേശിച്ചു തരണം.
എന്നുള്ള ആ ഒരു ഭാവനയോട് കൂടി ഭഗവാനിൽ അർജുനൻ ശരണാഗതനാകുന്നു. അതായത് നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയെല്ലാം ഉണ്ടാകാം. അതായത് ഏത് തീരുമാനമാണ് ശരി, ഏത് വഴിയിലൂടെ പോയാൽ നമുക്ക് ശ്രേയസ് ഉണ്ടാകും എന്ന് തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നമ്മളും ഇതുപോലെ ഭഗവാനിൽ ശരണാഗതനാകുക, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ ശരണം പ്രാപിക്കുക. അവർക്ക് നമ്മളെ ഇതേപോലുള്ള ഒരു സങ്കടത്തിൽ നിന്ന്, ഒരു ധർമ്മ സങ്കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുവാനായിട്ട് അവർക്ക് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അതാണ് ഈ അധ്യായത്തിന്റെ ചുരുക്കം ഇത്രയുമാണ്. അപ്പോൾ എല്ലാവരും ഭഗവത്ഗീത ഇതേപോലെ ഇനി അടുത്ത ശനിയാഴ്ചയെ ക്ലാസ് ഉള്ളൂ. അപ്പോൾ അതുവരെ